കഴിയുന്നവർക്ക് നാമം ചൊല്ലാം. ഹരേ കൃഷ്ണ. അല്ലെങ്കിൽ എന്തെങ്കിലും കീർത്തനോ സമയമുണ്ട്. സമയമുണ്ട് കേട്ടോ. ഹരേ കൃഷ്ണ. നാമം ജപിക്കുക എന്തെങ്കിലും ചെയ്തോണം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ കൃഷ്ണ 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 ഹരേ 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 രാം രാം രാമ ഹരേ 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 കൃഷ്ണ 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 ഹരേ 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 രാം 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 ഹരേ ഹരേ जय प्रभुपदा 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 श्रील प्रभुपदा जय गुरुदेवा गुरुदेवा जय गुरुदेवा निताय गौर हरि बोल हरि बोल हरि बोल निताय गौर हरि बोल। हरिनाम संकीर्तन की जय। श्री प्रभुपाद की जय। Hare Krishna, Hare Krishna.
ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതിം വ്യാസം തതോ ജയമുദീരയേ. ഇഷ്ടപ്രായേഷ ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികേ. മുഖം കരോതി വാചാലം ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ ശ്രീഗുരും ദീനതാരിണം ശ്രീചൈതന്യമീശ്വരം പരമാനന്ദമാധവം. വ്യോമജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്मै ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമൃത്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരോൻ വൈഷ്ണവാംശ ശ്രീരൂപം സാഗ്രജാതം സതഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സകഗണലളിതാ ശ്രീവിശാഖാന്വിതാംശ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാന്ത രാധാകാന്ത നമസ്തുതേ. സപ്തകാഞ്ചന ഗൗരാംഗേ ശ്രീരാധേ വൃന്ദാവനീശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. വാഞ്ചകൽപതരൂപശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ജയപതാക സ്വാമിനിധി നാമിനെ നമാചാര്യപാദായ നിധായ കൃപപ്രദായിനെ ഗൗരഗദാധാമദായ നഗരഗ്രാമതാരിണെ. നമോ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലെ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ നമസ്തേ സരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണെ നിർവിശേഷ ശൂന്യവാദേ പാശ്ചാത്യദേശതാരിണെ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ശ്രീ ശ്രീ രാധാഗോവിന്ദ മന്ദിർ ഇസ്കോൺ മാംഗ്ലൂരുവിന്റെ ഭക്തിശാസ്ത്രി ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നിങ്ങളിപ്പോ പഠിച്ചുകൊണ്ടിരിക്കുന്നത് വ്യത്യസ്ത വ്യക്തികൾ ഭഗവാനെ വ്യത്യസ്ത രീതിയിൽ കാണുന്നു അല്ലെ. അതാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. ദുരാത്മാക്കളുടെ കാര്യം പറഞ്ഞു, അവരുടെ വിധി എന്താണ് എന്നുള്ളത് പഠിച്ചു. പിന്നെ അവർ അധമന്മാരാണ് അല്ലെ. ദുരാത്മാക്കൾ അധമന്മാരാണ്. പിന്നെ ഭക്തരുടെ കാര്യം പറഞ്ഞു, മഹാത്മാക്കളുടെ കാര്യം പഠിച്ചായിരുന്നു. പിന്നെ വിവിധ ദേവന്മാരെ ആരാധിക്കുന്നവരുടെ കാര്യം പറഞ്ഞായിരുന്നു. അവരെല്ലാം അവരവരുടെ ലോകങ്ങളിലേക്ക് എത്തപ്പെടും. അവർക്ക് ഇതാണ് മോചനം അല്ലെ. എന്നേക്കുമായിട്ടുള്ള ശാശ്വതമായിട്ടുള്ള മോചനം അവർക്ക് ലഭ്യമാകില്ല. കാരണം എന്താണ്? ദേവന്മാർ ഏത് ദേവനെയാണ് പ്രാർത്ഥിക്കുന്നത്, ആരാധിക്കുന്നത്, ആ ലോകത്തേക്കായിരിക്കും അവർ പോകുക. അപ്പൊ അത് നമ്മൾ പഠിച്ചു. അടുത്തിന് 20 മുതൽ 25 വരെയുള്ള ശ്ലോകങ്ങളാണ്. ഹരേ കൃഷ്ണ. 20ാമത്തെ ശ്ലോകം. ത്രൈവിദ്യാമാം സോമപാപൂതപാപ യജ്ഞൈരിഷ്ട സ്വർഗതിം പ്രാർത്ഥയന്തേ. വിദ്യാമാം സോമപാപൂതപാപ യജ്ഞൈരിഷ്ട സ്വർഗതിം പ്രാർത്ഥയന്തേ. തേ പുണ്യം ആസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാന്തിദേവ ഭോഗാൻ.
त्रैविद्या मां सोमपापूतपापा यज्ञैरिष्टा स्वर्गतिं प्रार्थयन्ते ते पुण्यं आसाद्य സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവിദേവ ഭോഗാൻ. അപ്പൊ അതാണ് 20ാമത്തെ ശ്ലോകം. അതില് പറയുന്നത് ഏതാണ്? അതിന്റെ വിവർത്തനം കൊടുത്തിട്ടുണ്ട്. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം പാനം ചെയ്യുന്നവരും എന്ത് ചെയ്യുന്നു? മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് എന്നെ തന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായ പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ചവർ ദിവ്യ സുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ഇത് ഏതാണ്? മറ്റു ദേവന്മാരെ എല്ലാം ആഗ്രഹിച്ച്, അതായത് എന്നേക്കുമായിട്ടുള്ള ശാശ്വതമായ മുക്തിയല്ല അവര് കാക്ഷിക്കുന്നത്. അവരെന്താണ്? ഉന്നത ലോകങ്ങളിലേക്ക് എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ള ആരാധനയാണ് അവർ നടത്തുന്നത്. അങ്ങനെ നടത്തുന്നവർ എന്ത് ചെയ്യുന്നു? അവരും വേറൊരു വിധത്തിൽ എന്നെ തന്നെയാണ് പ്രാപിക്കുന്നത് അല്ലെങ്കിൽ ഭജിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പ്രഭുപാദർ കൊടുത്തിരിക്കുന്ന ത്രൈവിദ്യ എന്ന് പറയുന്നത് 3 വേദങ്ങളും പഠിച്ചവരെയാണ് ത്രിവേദികൾ. നമുക്കറിയാം നോർത്ത് ഇന്ത്യയില് ചതുർവേദി, ത്രിവേദി എന്നൊക്കെ ഉള്ള പേരുകൾ ഓരോരുത്തരുടെ നാമത്തിന്റെ കൂടെ കാണും അല്ലെ. അപ്പൊ അതൊക്കെ എന്താണ്? അവർ എത്ര വേദങ്ങൾ ഗ്രഹസ്ഥമാക്കുന്നു എന്നുള്ളതാണ്. വേദഗ്രന്ഥങ്ങളുടെ പണ്ഡിതരാണ് അവർ. അപ്പൊ 3 വേദങ്ങൾ എന്ന് വെച്ചാല് ഋഗ്വേദം, യജുർവേദം, സാമവേദം പഠിച്ച് പണ്ഡിതന്മാരായവരെ ഏത് പേരിൽ വിളിക്കുന്നു? ത്രിവേദികൾ അല്ലെ. ചതുർവേദി എന്ന് പറയുമ്പം ഏതും കൂടെ ഉണ്ട്, അഥർവവേദവും കൂടെ പഠിക്കുന്നവരെയാണ് ആ പേരിൽ അറിയപ്പെടുന്നത്. അവർ ആജ്ഞാന സമ്പാദ്യം കൊണ്ട് തന്നെ അവർ എന്ത് ചെയ്യുന്നു? സമൂഹത്തില് ആദരിക്കപ്പെടുന്നു. അപ്പൊ ത്രിവേദികളും ചതുർവേദികളും ആദരിക്കപ്പെടുന്നു. അവരുടെ അന്തിമ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാൻ തന്നെയാണ്. കാരണം എന്താണ്? വേദങ്ങളുടെ ലക്ഷ്യം എന്താണ്? ഭഗവത് സാക്ഷാത്കാരമാണ് അല്ലെ, അന്തിമമായിട്ടുള്ള ലക്ഷ്യം. അത് പലതരത്തിൽ അവർ ചെയ്യുന്നു. റിച്വൽസും സെറിമണീസും ഒക്കെ നടത്തി അവർ ചെയ്യുന്നു. എന്നാലും അന്തിമമായിട്ടുള്ള ലക്ഷ്യം ഭഗവാനെ സാക്ഷാത്കരിക്കുക എന്ന് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്യുന്നു? അവരും എന്നെ തന്നെയാണ് ആരാധിക്കുന്നത് എന്നാണ്. പക്ഷെ അവർ ശുദ്ധ ഭക്തിയോടെ എന്നെ പ്രാപിച്ചില്ലെങ്കിൽ, എന്നെ ആരാധിച്ചില്ലെങ്കിൽ അവർക്ക് എന്ത് സാധിക്കത്തില്ല? ഭഗവത് ധാമത്തിലെത്താൻ, എന്റെ ധാമത്തിലെത്താനായിട്ട് സാധിക്കത്തില്ല. അവരെവിടെ എത്തുന്നു? പുണ്യലോകങ്ങളിലേക്ക് എത്തുന്നു. അപ്പോ ഏതാണ്? 6 മുകളിലുള്ള ലോകങ്ങൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. 6 ഉന്നത ലോകങ്ങൾ ഏതൊക്കെയാണ്? പൂർലോകം, പൂർലോകം, സ്വർലോകം, മഹർലോകം, സ്വർഗലോകം, ജനലോകം, സത്യലോകം അല്ലെ. അപ്പൊ അവിടെയൊക്കെ പോകും. അതെല്ലാം ഭൗതിക ലോകങ്ങളാണ്. ബ്രഹ്മാവ് ഉൾപ്പെടെയുള്ള അവരെല്ലാവരും എന്താണ്? അവരുടെ ലോകങ്ങളും ഭൗതിക ലോകങ്ങളാണ്, ഭൗതികമാണ്. അതുകൊണ്ട് അവർക്ക് എന്ത് ചെയ്യേണ്ടി വരും? പുണ്യങ്ങളുടെ കാലഘട്ടം കഴിയുമ്പോൾ അവർക്ക് തിരിച്ചു വരേണ്ടി വരും. അതുകൊണ്ട് എന്താ ചെയ്യേണ്ടത്? മന്ത്രോച്ചാരണത്തോട്, ഹരേ കൃഷ്ണ മന്ത്രോച്ചാരണത്തോടു കൂടി സത്യമറിയാനുള്ള യത്നത്തോടുകൂടി അവരെന്ത് ചെയ്യുന്നു? വേദാധ്യയനം ചെയ്യുമെങ്കിലും വിവിധ ദേവകൾക്കായി യജ്ഞാഹൂതി ചെയ്യുന്നതിലാണ് അവർക്ക് താല്പര്യം എന്നതുകൊണ്ട് അവർക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. എന്നാലും അവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? എന്നെ പ്രാപിക്കുക എന്നാണ്. അത് നടക്കുന്നില്ല എങ്കിലും അതാണ് അവരുടെ ലക്ഷ്യം. അവിടെ അവർക്ക് എന്ത് ചെയ്യും? ഉന്നത ലോകങ്ങളിൽ പോയി ഭൂമിയേക്കാൾ 10 മടങ്ങ് സുഖസൗകര്യങ്ങള് അവർക്ക് അനുഭവിക്കാനായിട്ട് സാധിക്കാം. പക്ഷെ പരമലക്ഷ്യത്തിലെത്താനായിട്ട് അവർക്ക് സാധിക്കത്തില്ല. അതാണ് 20ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. അവരും എന്നെ തന്നെയാണ് ആരാധിക്കുന്നത് എന്നാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. 21ാമത്തെ ശ്ലോകം. ഏതം ഭുക്ത സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രൈധർമ്മം അനുപ്രപന്ന ഗദാഗദം കാമകാമാലഭന്തേ. തേതം ഭുക്ത്വാ സ്വർഗലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രൈധർമ്മം അനുപ്രപന്ന
ഗത ആഗതം ഗതാഗതം കാമാലഭന്തേ. അപ്പൊ ഇവിടെ പറയുന്നത് എന്ത് തന്നെയാണ്? ഇങ്ങനെ സ്വർഗീയങ്ങളായ ഇന്ദ്രിയ സുഖങ്ങളൊട്ടേറെ അനുഭവിച്ച് അവരെന്ത് ചെയ്യുന്നു? തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു. സാധാരണ ഇത് രണ്ടും ഒരുമിച്ച് തന്നെയാണ് പറയാറ്, 20, 21. വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖാനുഭോഗ അന്വേഷികൾക്ക് ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടുന്നില്ല. അപ്പൊ അവരെന്ത് ചെയ്യുന്നു? ഈ ചക്രത്തിൽ, ജനന മരണ ചക്രത്തിൽ അവർ ഉഴലേണ്ടി വരുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. കൃഷ്ണ, അപ്പൊ അവർക്ക് എന്താണ്? അവിടെ 2 തരത്തിലുള്ള ആളുകളെ കുറിച്ച് പറയുന്നുണ്ട് പ്രഭുപാദർ. അപ്പൊ ഒന്ന് പറയുന്നത്, എന്തായാലും അവർക്ക് മോക്ഷം കിട്ടുന്നില്ല, മുക്തി 5 തരം മുക്തിയിലൊന്നും തന്നെ അവർക്ക് കിട്ടുന്നില്ല. പ്രഭുപാദർ പറയുന്നു, വേദാന്ത സൂത്രം സൂചിപ്പിച്ചിട്ടുള്ളത് പോലെ, അതായത് ഏതാ വേദാന്ത സൂത്രം എന്ന് പറയുന്നത്? ഇവിടെ ഭാഗവത, അതിന്റെ വ്യാഖ്യാനമാണല്ലോ ഭാഗവത. അതിൽ ആദ്യത്തെ ശ്ലോകം ജന്മാതിശയതോ അന്യാതിതരത ചാർത്തേഷ അഭിജ്ഞസ്വരാൻ. അത് പറയുന്നത് പൂർണ്ണ ജ്ഞാനം നേടിയിട്ടില്ലാത്ത അഥവാ എല്ലാറ്റിലും കാരണഭൂതനായ കൃഷ്ണനെ അറിയാത്തവർക്ക് ജീവിതത്തിന്റെ പരമലക്ഷ്യം പ്രാപിക്കുന്നതിൽ പരാജയമാണ് അനുഭവം. അപ്പൊ അവർക്ക് എന്ത് കിട്ടുന്നില്ല? സാക്ഷാത്കാരം കിട്ടുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്, പ്രഭുപാദർ പറയുന്നത്. അപ്പൊ ഇവിടെ വേറൊരു ഇതും പറയുന്നുണ്ട്. അവരെന്താണ്? ഉപരിലോകങ്ങളിലേക്കുള്ള പ്രയാണവും വീണ്ടും ഭൂലോകവാസവും അവർക്കൊരു പതിവായി തീരുന്നു. താണും പൊങ്ങി എന്ന് വെച്ചാൽ ജനിച്ചും മരിച്ചും അവരിങ്ങനെ ചക്രത്തിൽ തിരിയുന്നു എന്നാണ് അവർ അവിടെ പറയുന്നത്. പക്ഷെ എന്താണ്? ഭഗവാന് പ്രാപിക്കാനായിട്ട് ഭക്തിയുത സേവനം ചെയ്യുകയാണെങ്കിൽ അവർക്ക് പിന്നീട് ഒരിക്കലും ക്ലേശപൂർണമായിട്ടുള്ള ഭൗതിക ജീവിതത്തിലേക്ക് തിരിച്ചു വരാതെ ആധ്യാത്മിക ലോകം തേടാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മളും എല്ലാവരും അതാണ് ചെയ്യേണ്ടത് എന്നാണ്. വിവിധ തരം ദേവീദേവന്മാരെ ആരാധിക്കുന്നതിന് പകരം ഭഗവാനെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപത്തിലൂടെയും എത്രത്തോളം നാമജപം നടത്താമോ അത്രത്തോളം, 64 ആണെങ്കിൽ 64, അല്ലെങ്കിൽ അതിൽ കൂടുതലാണെങ്കിൽ അതിൽ കൂടുതൽ എത്രത്തോളം നടത്താമോ അത്രത്തോളം ചെയ്യുക. നവയുധ ഭക്തി യുധ സേവനം ചെയ്യുക. 9 സേവനങ്ങളുണ്ട്. അത് എല്ലാം ചെയ്യാമെങ്കിൽ അത്, അല്ലെങ്കിൽ ഒന്നെങ്കിലും നന്നായിട്ട് ചെയ്യാൻ സാധിക്കണം. അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം? ഭഗവാന്റെ ധാമത്തിലെത്താനായിട്ട് സാധിക്കാം. ജനന മരണ ചക്രങ്ങളിൽ നിന്ന് എന്നേക്കുമായിട്ട് മോചനം നേടാനായിട്ട് നമുക്ക് സാധിക്കാം. അതാണ് 21ാമത്തെ ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ. 22ാമത്തെ ശ്ലോകത്തില് പറയുന്നത്, അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസതേ തേഷാം വിദ്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. അനന്യ ചിന്തയന്തോ മാം യേ ജനാ പരിഭാസതേ തേഷാം വിദ്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഇവിടെ ഇതിൽ പറയുന്നു, എന്താണ്? എന്റെ ദിവ്യമായിട്ടുള്ള രൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യാം. അപ്പൊ ഇവിടെ ഭഗവാൻ തന്നെ ഉറപ്പ് തരികയാണ്. ഭഗവാൻ എന്ത് ചെയ്യണം? ധ്യാനിക്കണം. പിന്നെ ഏതാണ്? പൂർണ്ണ ഭക്തിയോടെയാണ് നമ്മൾ അതൊക്കെ ചെയ്യേണ്ടത്. ധ്യാനം നമ്മൾ ചിലപ്പോൾ എന്താണ് ധ്യാനിക്കാൻ ഇരുന്നാലും മനസ്സിൽ ഭക്തി ഉണ്ടാകണമെന്നില്ല, അല്ലെ? നമ്മുടെ മനസ്സ് ചലിച്ചുകൊണ്ടിരിക്കും, ചഞ്ചലമായിട്ടുള്ള മനസ്സാണ്. അപ്പൊ ഭഗവാനിൽ തന്നെ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ശുദ്ധമായ ഭക്തിയോടെ, അതായത് ഷോ അല്ലാതെ നമ്മൾ എന്ത് ചെയ്യുക? മനസ്സിൽ തട്ടി പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമുക്ക് എന്താണോ ആവശ്യം, അത് ഭൗതികമായാലും ആധ്യാത്മികമായാലും, നമുക്ക് പണമാണോ ദുഃഖം മാറ്റേണ്ടതാണോ, അല്ലെ ജ്ഞാനമാണോ കിട്ടേണ്ടത്, അപ്പൊ അത് വിജ്ഞാനം ഏതാണോ നമുക്ക് ആവശ്യമായിട്ടുള്ളത് അത് ഭഗവാൻ നമുക്ക് നൽകുന്നതാണ്. അതേപോലെ തന്നെ ചിലര് പറയും, എന്താണ്? ഭഗവാൻ ആദ്യം നമ്മളെ ദരിദ്രരാക്കും, ധനവാനെ ദരിദ്രനാക്കും എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്, അല്ലെ? അപ്പൊ ഭഗവാനെ കൃഷ്ണൻ എന്താണ്? നമുക്കുള്ളതെല്ലാം എടുക്കാം, കവർന്നെടുക്കാം എന്നാണ് പറയുന്നത്. നമ്മുടെ ധനമെല്ലാം നഷ്ടപ്പെടുത്തും എന്നാണ് പറയുന്നത്.
അപ്പൊ ഇവിടെ ഭഗവാൻ തന്നെ ഉറപ്പ് തരുന്നു, നിനക്കുള്ളതെല്ലാം എന്താണ് ഞാൻ നിലനിർത്താം, അല്ലെ? അപ്പൊ നിന്റെ ഭക്തിയാണെങ്കിലും അതേപോലെ തന്നെ ഭൗതിക സുഖ സൗകര്യങ്ങളാണെങ്കിലും അതെല്ലാം നിലനിർത്താം. ഇപ്പൊ കുടുംബജീവിതം നയിക്കുന്നവർക്ക് നല്ല കുടുംബജീവിതം നയിക്കാനായിട്ട് സാധിക്കും. നമ്മൾ പ്രൊഫഷണൽസ് ആണെങ്കിലും നമ്മുടെ പ്രൊഫഷൻ നിലനിർത്താനായിട്ട് അതിൽ നന്നായിട്ട് പുരോഗമിക്കാനൊക്കെ സാധിക്കും. പക്ഷെ എന്ത് വേണം? നമ്മൾ ഭക്തിപൂർവം ഭഗവാനെ ധ്യാനിക്കണം, അല്ലെ? ഭഗവാനെ പൂജിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ നമുക്കറിയാം ഇതാണ് ഭക്തൻ സുദാമ തുടങ്ങിയ ഭക്തർ, പിന്നെ ധ്രുവൻ, അല്ലെ? അതേപോലെ തന്നെ പ്രഹ്ലാദൻ, അവരുടെ ഭക്തിയെല്ലാം നിലനിർത്തി, പിന്നെ അവർക്ക് ആവശ്യപ്പെട്ടില്ലെങ്കിലും വേണ്ടാന്ന് പറഞ്ഞിട്ടും എല്ലാം കൊടുത്തു, അല്ലെ? അപ്പൊ ഈ ഉദാഹരണങ്ങളൊക്കെ ധാരാളമുണ്ട്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മുടെ ഭക്തി നിലനിർത്തും, അതേപോലെ ഭൗതികമായിട്ടുള്ള നമ്മുടെ ആവശ്യങ്ങളും നടപ്പിലാക്കി തരും. നമ്മൾ അതിനൊന്നും പ്രാർത്ഥിച്ചില്ലെങ്കിലും ഭഗവാനെ അതിനു വേണ്ടി നമ്മൾ ആവശ്യപ്പെട്ടില്ലെങ്കിലും നമുക്കത് കിട്ടുന്നതാണ് എന്നാണ് പറയുന്നത്. അതിനൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? നവയുധ സേവനങ്ങൾ ചെയ്യണം. നവയുധ സേവനത്തിൽ ഏതെങ്കിലും ഒന്ന് നന്നായിട്ട് ചെയ്താലും നമുക്ക് ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കും. ഭക്തി വളർന്ന് നിന്ന് ആത്മസാക്ഷാത്കാരത്തിലേക്ക്, ആത്മീയ തലത്തിലെത്തി ആധ്യാത്മികമായിട്ടുള്ള സാക്ഷാത്കാരത്തിലേക്ക് നമുക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ ധ്രുവനെയും പ്രഹ്ലാദനെയും ഒക്കെ പോലെ തന്നെ അതേപോലെ സുദാമ കണ്ടപ്പോ ഒന്നും ചോദിച്ചില്ല, അല്ലെ? അപ്പൊ എന്താണ്? ആവശ്യപ്പെട്ടില്ല. എന്തുകൊണ്ടാ? അവരെല്ലാം ശുദ്ധ ഭക്തരായിരുന്നത് കൊണ്ടാണ് അവരൊന്നും ആവശ്യപ്പെടാത്തത്. അപ്പൊ ശുദ്ധ ഭക്തർ ഒന്നും ആവശ്യപ്പെടത്തില്ല. അവർക്ക് എന്ത് വേണ്ട? ആത്മസാക്ഷാത്കാരവും പോലും ചില ശുദ്ധ ഭക്തർ ആവശ്യപ്പെടില്ല. അവർക്ക് എന്താണ്? എവിടെയാണെങ്കിലും ഭക്തിയുടെ സേവനം ചെയ്താൽ മതി എന്നാണ് അവരുടെ ആഗ്രഹം. അപ്പൊ എന്ത് ചെയ്യുന്നു? ഭഗവാൻ എല്ലാം അറിഞ്ഞവർക്ക് കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭഗവത് സാമീപ്യം എന്താണ്? നിഷ്പ്രയാസം സാധിക്കും. നമ്മൾ ആവശ്യപ്പെട്ടില്ലെങ്കിലും നമുക്ക് ഭഗവാന്റെ സാന്നിധ്യം എപ്പോഴും ഉണ്ടായിരിക്കും എന്നാണ്. അപ്പൊ നമുക്ക് എന്താണ്? അങ്ങനെ ശുദ്ധ ഭക്തരായിട്ട് നമുക്ക് ഈ ലോകത്തിൽ തിരിച്ചു വരേണ്ടി വരാത്ത ഒരവസ്ഥയിൽ നമ്മൾ എത്തിച്ചേരും. നമ്മൾ ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ തിരിച്ചിങ്ങോട്ട് വരേണ്ടി വരത്തില്ല എന്നാണ് ഇവിടെ പറയുന്ന. കൃഷ്ണാവബോധം നേടാനുള്ള യത്നത്തിൽ ഭഗവാൻ ഭക്തനെ സഹായിക്കാം. കൃഷ്ണാവബോധം ഉണ്ടെങ്കിലേ ഭക്തിയുടെ സേവനം ചെയ്യാനായിട്ട് നമുക്ക് സാധ്യമാവും, അല്ലെ? അപ്പൊ നമ്മൾ ഭഗവാനെ ആകമഴിഞ്ഞ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭഗവാൻ നമുക്ക് ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള കൃഷ്ണാവബോധം നമുക്ക് നൽകും എന്നാണ്. അതേപോലെ നമുക്ക് ബദ്ധ ജീവിതത്തിൽ ഒരിക്കലും നമ്മൾ തിരിച്ചു വരത്തില്ല. നമ്മളിപ്പം ബദ്ധാത്മാക്കളായിട്ടാണ് ജീവിക്കുന്നത്, അല്ലെ? അപ്പൊ നമ്മൾ ശുദ്ധ ഭക്തരായി കഴിയുമ്പോൾ ബദ്ധാത്മാക്കളായിട്ട് വീണ്ടും ഈ ഭൗതിക ലോകത്ത് വരേണ്ടി വരത്തില്ല. നമ്മൾ ആരായിട്ട് മാറുന്നു? ആധ്യാത്മിക ജീവികളായിട്ട്, അല്ലെ? ആധ്യാത്മിക ജീവിതം നയിക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 23ാമത്തെ ശ്ലോകം പറയുന്നു. ഏപന്യദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാ നിദാഹ തേ വിമാമേവ കൗന്ദേയ യജന്തി അവിധിപൂർവകം. യേ അഭി അന്യ, അല്ലെ? യേ അഭി അന്യ, അതാണ് ഏപന്യ. ദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാ നിദാഹ ശ്രദ്ധയാ അന്യതാഹ തേ അഭി മാം ഏവ കൗന്ദേയ യജന്തി അവിധിപൂർവകം എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അവിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത് കുന്തിപുത്ര. എന്നാൽ അവരങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല, അവിധി എന്ന് പറയുന്നുണ്ട്, അല്ലെ? അവിധിപൂർവകം, വിധിപൂർവകം അല്ല. കാരണം എന്താണ്? ദേവതമാര് ആരാണ്? ദേവന്മാരും ദേവതകളും ഒക്കെ ആരാണ്? ഭഗവാന്റെ അസിസ്റ്റൻസ് ആണ്, അല്ലെ? ഉദ്യോഗസ്ഥരാണ്. അവർക്കെല്ലാം ഓരോ കർത്തവ്യങ്ങൾ കൊടുത്തിരിക്കുകയാണ്. അപ്പൊ അവരതെല്ലാം നടപ്പിലാക്കുന്നു എന്നേ ഉള്ളൂ. ഒരു ഗവൺമെന്റ് സ്ഥാപനത്തിലും അതിന്റെ അവരുടെ അധികാരിയുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥർക്ക് വിവിധ വകുപ്പുകളുടെ തലവന്മാർക്ക് അതാണ് ഉത്തരവാദിത്തങ്ങൾ പകുത്തു കൊടുക്കുന്നത് പോലെയാണ് ഭഗവാൻ ഇവർക്ക് എന്ത് ചെയ്യുന്നു? ഉത്തരവാദിത്തങ്ങൾ പകുത്തു കൊടുത്തിട്ടുണ്ട്. പക്ഷെ എന്താണ്? അങ്ങനെ ചെയ്യുമ്പോൾ അവരവരുടെ ഡ്യൂട്ടി ചെയ്യുകയാണ്. നമ്മളൊരു സ്ഥാപനത്തിൽ പോകുമ്പോൾ നമുക്ക് കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരെ സമീപിച്ച് കൈക്കൂലി കൊടുക്കുന്നതിന് തുല്യമാണ്
ഈ ദേവതമാരെ ആരാധിക്കുന്നതെന്നാണ് പ്രഭുപാദർ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഇവിടെ കൈക്കൂലി കൊടുക്കുന്നത് വിധിപൂർവം അല്ല. നമ്മൾ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതിന് പകരം ഭഗവാന്റെ സബോർഡിനേറ്റ്സ് ആയിട്ടുള്ള ദേവതമാരെ ആരാധിച്ച് പെട്ടെന്ന് കാര്യസിദ്ധിക്ക് വേണ്ടി ശിവനെയൊക്കെ ആരാധിക്കുന്ന പലരും എന്താണ്, ഹിരണ്യകശിപു തുടങ്ങിയവരെല്ലാം, ഭസ്മാസുരൻ, അവരെല്ലാം എന്താണ്, കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ശിവനെയും ബ്രഹ്മാവിനെയൊക്കെ ആരാധിക്കുന്നു അല്ലെ. അപ്പൊ അവർക്ക് അനുഗ്രഹങ്ങൾ, വരങ്ങളൊക്കെ കിട്ടുന്നു. പക്ഷെ അതൊക്കെ അവർക്ക് എന്താണ്, അവർക്ക് തന്നെ ദോഷമായിട്ട് വന്ന്. അപ്പൊ അവിടെയും ഭഗവാനാണ് ഈ വരം നൽകിയവരെ രക്ഷിക്കാൻ എത്തിച്ചേർന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കിയിരിക്കുന്നത്. അപ്പം അവിധിപൂർവമാണ് ഇവരെല്ലാം എന്ത് ചെയ്യുന്നത്, ആരാധിക്കുന്നത്. അത് ശരിയല്ല. അത് കൈക്കൂലി കൊടുക്കുന്നത് പോലെ ആകും. കൈക്കൂലി കൊടുക്കുന്നത് വിധിപ്രകാരമല്ല. അത് കൃഷ്ണൻ എന്താണ്, അംഗീകരിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ്. പിന്നെ ശ്രീല പ്രഭുപാദർ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഇതാണ് അജ്ഞത മൂലം ഒരു വ്യക്തി എന്ത് ചെയ്യുന്നു, ചെടികളുടെ വൃക്ഷത്തിന്റെ ചുവട്ടിൽ വെള്ളം ഒഴിക്കുന്നതിന് പകരം ഇലകളിലും ശാഖകളിലും വെള്ളം ഒഴിക്കുന്നു, അജ്ഞത മൂലം. അപ്പൊ ഇവിടെയും ദേവന്മാരെയൊക്കെ ആരാധിക്കുന്നത് അജ്ഞത മൂലമാണെന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നപ്പോ നമ്മൾ കൃഷ്ണാവബോധത്തിൽ എത്തിയത് കാരണം നമുക്ക് എന്ത് ചെയ്താൽ മതി, ശ്രീകൃഷ്ണ ഭഗവാനെ മാത്രം ആരാധിച്ചാൽ മതി. ദേവതമാരെയും മറ്റുള്ളവരെയൊന്നും ആരാധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെ ഉപമകൾ, 2 ഉപമ കൊടുത്തിട്ടുണ്ട്. ഏതാണ്, അതേപോലെ ഒന്നെന്താണ്, വയറിൽ ആഹാരം എത്തിക്കുക അല്ലെ. അത് വയറിൽ ആഹാരം എത്തിച്ചേരുമ്പോൾ എന്ത് ചെയ്യുന്നു, ശരീരഭാഗങ്ങളിൽ എല്ലായിടത്തും എത്തുന്നു. അതുപോലെയാണ് ഭഗവാനെ പ്രാർത്ഥിക്കുമ്പോൾ എന്ത് ആവശ്യങ്ങളും നമുക്ക് എന്ത് ചെയ്യുന്നു, സഫലീകരിക്കാനായിട്ട് സാധിക്കുന്നു. ഭഗവാനാണ് മെയിൻ ആയിട്ടുള്ള ആളല്ലേ, എല്ലാത്തിൻ്റെയും അധികാരി. അതാണ് ഭഗവാൻ, എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവ്, നിയന്ത്രകൻ. അപ്പൊ ഭഗവാനെ മാത്രം നമ്മൾ ആരാധിച്ചാൽ മതി എന്നാണ് അവിടെ ഭഗവാൻ തന്നെ പറയുന്നത്. അടുത്ത 24-ാമത്തെ ശ്ലോകം. ഹരേ കൃഷ്ണ. 24-ാമത്തത്. അഹം ഹി സർവയജ്ഞാനം ഭോക്താ ച പ്രഭുരേവ ച ന തു മാമപി ജാനന്തി തത്വേന അദച്ഛവന്തി തേ. അവിടെ അഹം ഹി സർവയജ്ഞാനം ഭോക്താ ച പ്രഭുരേവ ച. പ്രഭു ഏവ, അതാണ് പ്രഭുരേവ എന്ന് വരുന്ന. പ്രഭു ഏവ ച ന തു മാം അഭിജാനന്തി തത്വേന അദച്ഛവന്തി തേ. തിരിച്ചു പറയുമ്പോ അങ്ങനെയാണ് വരുന്നത്. ഏതാണ്, തത്വേന അദച്ഛവന്തി എന്നാണ് തിരിച്ചു പറയുമ്പോ വരിക. കൃഷ്ണ അപ്പൊ ഇവിടെ അതിന്റെ വിവർത്തനം കൊടുത്തിരിക്കുന്നു. സർവയജ്ഞങ്ങളുടെയും ഭോക്താവും നാഥനും ഞാൻ മാത്രമാണ്. അതുകൊണ്ട് എന്റെ യഥാർത്ഥ ദിവ്യ പ്രകൃതിയെ മനസ്സിലാക്കാത്തവർക്ക് വീഴ്ചയാണ് ഫലം. അപ്പൊ എന്താണ്, അവിടെയും ഭഗവാൻ പറയുന്നു, ഞാനാണ് എല്ലാത്തിൻ്റെയും അധിപൻ. അത് കാരണം എന്ത് വേണ്ട, മറ്റ് ദേവന്മാരെ, ദേവി ദേവന്മാരെ ഒന്നും ആരാധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് ഇവിടെയും ഭഗവാൻ പറയുന്നത്. കൃഷ്ണ. അപ്പൊ ഇവിടെയൊക്കെ എന്താണ്, ദേവാരാധന, തെറ്റായ രീതിയിലുള്ള ദേവാരാധനയെ കുറിച്ചാണ് ഇവിടെയും പറയുന്നത് അല്ലെ. അപ്പൊ ഇതിന്റെയൊക്കെ ഫലം എന്താ, ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇതിന്റെയൊക്കെ ഫലം. അപ്പൊ 24-ാമത്തതില് പറയുന്നു, തിരിച്ച് വീണ്ടും ഭൂമിയിൽ ജന്മം എടുക്കേണ്ടി വരും ദേവി ദേവന്മാരെ ആരാധിച്ചാൽ. കാരണം എന്താ, എല്ലാ യജ്ഞങ്ങളുടെയും ആസ്വാദകനും യജമാനനും ആരാണ്, കൃഷ്ണനാണ്. ഇപ്പൊ വേദങ്ങളിൽ പറയുന്ന എല്ലാ യജ്ഞങ്ങളുടെയും ഭോക്താവ് അല്ലെ, ഭോക്താരം യജ്ഞ തപസ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ. അത് ഭഗവാൻ തന്നെയാണ്. അത് കാരണം എന്താണ്, എല്ലാ ആരാധനയും ഭഗവാന് മാത്രമായിട്ട് ചെയ്താൽ മതി എന്നാണ്. ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് ചെയ്യുക. യജ്ഞം എന്നാൽ വിഷ്ണു എന്നാണ് അർത്ഥം. അപ്പൊ യജ്ഞം എന്ന് കേട്ടാൽ തന്നെ അതെന്താണെന്ന് മനസ്സിലാക്കണം, വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനാണ് എന്നുള്ളത് മനസ്സിലാക്കണം, മറ്റു ദേവതമാരെ അല്ല എന്നതാണ്. ഏത് യജ്ഞമാണെങ്കിലും അത് യഥാർത്ഥത്തിൽ സമർപ്പിക്കുന്നത് വിഷ്ണുവിനാണ്. അപ്പൊ ഇവിടെ യജ്ഞങ്ങളുടെ അവസാനം ഇതെല്ലാം വിഷ്ണുവിനാണ് എന്ന് പൂജാരികൾ പറയാറുണ്ടെന്ന്, ഏത് യജ്ഞം നടത്തിയാലും.
അപ്പൊ അതുകൊണ്ട് ഭഗവാന് ആണ് എല്ലാ യജ്ഞങ്ങളും സമർപ്പിക്കുന്നത്. അദ്ദേഹത്തിന്റെ അതീന്ദ്രിയ സ്വഭാവം അറിയാത്തവരാണ് ഈ ദേവാരാധന ചെയ്യുന്നത്. നമ്മൾ ഗോവർദ്ധന പർവ്വതത്തിന്റെ അല്ലെ കഥ നമുക്കറിയാം അല്ലെ. അവിടെ ഏതാണ് ഗോവർദ്ധന പൂജയാണ് നടത്തിയത്. ഇന്ദ്രന് പൂജ നടത്തുന്നതിന് പകരം ഏതാണ് ശ്രീകൃഷ്ണൻ പിന്നെ നന്ദഗോപരടുത്തും ഗോപന്മാരടുത്തൊക്കെ എന്ത് പൂജ നടത്താനാ പറഞ്ഞ ഗോവർദ്ധന പൂജ അല്ലെ. കാരണം എന്താണ്, ഈ പശുക്കൾക്കും ഗോക്കൾക്കും പിന്നെ ശിശുക്കൾക്കും അതേപോലെ തന്നെ ഗോപകുമാരന്മാർക്ക് വൃന്ദാവനവാസികൾക്കെല്ലാം വ്രജവാസികൾക്കെല്ലാം എന്താണ് ആഹാരത്തിനുള്ള വക ഇവിടെ നിന്നാ കിട്ടുന്നത്. ഈ ഗോവർദ്ധനഗിരിയിൽ നിന്ന് മഴയും അല്ലെ, മഴ നൽകുന്നു. അതേപോലെ പശുക്കൾക്ക് ആവശ്യമുള്ള പുല്ലുകൾ എല്ലാം കിട്ടുന്നത് അവിടെ നിന്നാണ്. അപ്പൊ നമ്മൾ ശരിക്കും നടത്തേണ്ടത് ഏത് പൂജയാണ്? ഗോവർദ്ധന പൂജയാണ് നടത്തേണ്ടത്. ഇന്ദ്രന്റെ ഡ്യൂട്ടി മാത്രമേ ചെയ്യുന്നുള്ളൂ എന്നാണ് നന്ദഗോപര് ഉപദേശിച്ചത്. അത് കേട്ടിട്ട് നന്ദഗോപർ ഗോവർദ്ധന പൂജ നടത്തുകയും ഇന്ദ്രൻ എന്താണ് സംവർത്തകൻ എന്ന മഴ മേഘത്തെ അയച്ച് എന്താണ് സംഹാരം നടത്താനായിട്ട് ശ്രമിച്ചു അല്ലെ. 7 ദിവസം തുടർച്ചയായിട്ട് ഇടിയും മിന്നലും മഴയൊക്കെ ആയിട്ട്. പക്ഷെ എന്ത് ചെയ്യാൻ സാധിച്ചില്ല? വ്രജവാസികളെ ഒന്നും ചെയ്യാനായിട്ട് ഇന്ദ്രന് സാധിച്ചില്ല. അങ്ങനെയാണ് ഇന്ദ്രൻ എന്ത് ചെയ്യുന്നത്? ആ തെറ്റ് മനസ്സിലാക്കി സുരഭി പശുവുമായിട്ട് എത്തുന്നത്. പാലഭിഷേകം ശ്രീകൃഷ്ണനോട് മാപ്പ് ചോദിക്കുകയും പാലഭിഷേകം ചെയ്യുകയും ഒക്കെ ചെയ്യുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ അതെന്താ കാണിക്കുന്നത്? നമ്മൾ ആരെയാണ് യഥാർത്ഥത്തിൽ പൂജിക്കേണ്ടത്? അവരെ തന്നെയാണ് പൂജിക്കണം എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. അപ്പൊ അതേപോലെ തന്നെ വർണ്ണാശ്രമ ധർമ്മത്തിലെ ഓരോ ആശ്രമ വ്യവസ്ഥയിലും വരുന്ന കർത്തവ്യങ്ങളെല്ലാം നിറവേറ്റുന്നതും വിഷ്ണുവിനെ പ്രീതിപ്പെടുത്താനായിട്ടാണ്. അത് നമ്മൾ അധ്യായം 3 കർമ്മയോഗത്തില് പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതും ഏതാണ്? ഭഗവാൻ തന്നെ പറയുന്നു. ഓരോരുത്തരും എന്ത് ചെയ്യുക? അവനവന്റെ കർത്തവ്യങ്ങൾ ഓരോ വർണ്ണത്തിലും ആശ്രമ വ്യവസ്ഥയിലുമുള്ളവർ അവരവരുടെ കർത്തവ്യങ്ങൾ നിറവേറ്റുക. താൽക്കാലിക നേട്ടത്തിന് മറ്റു ദേവീദേവന്മാരെ ആരാധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഭൗതിക നേട്ടത്തിനാണെങ്കിലും വിഷ്ണുവിനെ ആരാധിച്ചാൽ മതി. ആർത്തനാണെങ്കിലും അത്യാർത്ഥിയാണെങ്കിലും ജ്ഞാനിയാണെങ്കിലും ജിജ്ഞാസു ആണെങ്കിലും എന്ത് ചെയ്താൽ മതി? ഭഗവാനെ ശ്രീകൃഷ്ണനെ ആരാധിച്ചാൽ മതി. അവർക്ക് ഭക്തരായതുകൊണ്ട് അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഹരേ കൃഷ്ണ. 24-ാമത്തെ ശ്ലോകത്തില് 25-ാമത്തെ ശ്ലോകത്തില് വ്യത്യസ്ത ആരാധനാ രീതിയും വ്യത്യസ്ത ലക്ഷ്യങ്ങളെയും കുറിച്ചാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പൃഥുവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോപി മാം. അപ്പൊ ഇവിടെയാണ് യാന്തി ദേവവ്രത ദേവാൻ പിതൃൻ യാന്തി പിതൃവ്രതാഃ ഭൂതാനി യാന്തി ഭൂതേജ്യ യാന്തി മധ്യാജിനോ അഭിമാം. അപ്പൊ ഇവിടെയും പറയുന്നതാണ് ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം അവരുടെ ലോകത്തിൽ ജനിക്കും. പിതൃപൂജകൾ ചെയ്യുന്നവര് എവിടെ എത്തും? പിതൃലോകത്ത് പിതൃക്കളോടൊപ്പം ജനിക്കും. ഭൂതപ്രേതാദികളെ ഉപാസിക്കുന്നവർ അവരോടൊപ്പം ആയിരിക്കും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തർ എന്നോടൊപ്പം ജീവിക്കും. അപ്പൊ ഏതാണ്? ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ എവിടെ എത്തിച്ചേരാനായിട്ട് സാധിക്കൂ? ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കൂ എന്ന് വീണ്ടും ഭഗവാൻ പറയുകയാണ്. അപ്പൊ ഇത് റിപ്പീറ്റ് ചെയ്ത് പറയുമ്പോ അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് എന്താണ്? നമ്മൾ ഭഗവാനെ മാത്രം ആരാധിച്ചാൽ മതി. മറ്റു ദേവന്മാരെ ഒന്നും ആരാധിക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. ഇവിടെ ചിലര് പറയും ഏത് മാർഗത്തിലൂടെ പോയാലും ഏത് രൂപത്തെ ആരാധിച്ചാലും അതെവിടെ തന്നെ ചെന്നെത്താം? ഭഗവാനിൽ തന്നെ ചെന്നെത്താം. മുമ്പ് പറയാം ആൾ റോഡ്സ് ലീഡ് ടു റോം അല്ലെ എന്ന് പറയുന്ന പോലെ. അപ്പൊ അങ്ങനെയല്ല. ഇപ്പോഴും ഭഗവാനെ ആരാധിച്ചാൽ മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കൂ എന്നാണ് ഭഗവാൻ വീണ്ടും വീണ്ടും പറയുന്നത്. അപ്പൊ ഒരേ ലക്ഷ്യം നേടും എന്ന തത്വം ഇവിടെ പ്രായോഗികമല്ല എന്നാണ്. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ ലക്ഷ്യം തന്നെ ഹരേ കൃഷ്ണ മഹാമന്ത്രത്തിലൂടെ കൃഷ്ണാവബോധത്തിലൂടെ ഭക്തിയുത സേവനത്തിലൂടെ ധാമത്തെ എത്തുക എന്നതാണ്. അപ്പൊ കൃഷ്ണനെ പ്രാപിക്കാൻ എന്ത് ചെയ്യണം?
കൃഷ്ണനെ തന്നെ പൂജിക്കണം, ആരാധിക്കണം. അപ്പൊ ഭഗവാനെ പൂജിച്ചാല് ഭഗവത്ധാമത്തില് എത്താനായിട്ട് സാധിക്കൂ എന്നാണ് ഇവിടെ വീണ്ടും പറയുന്നത്. സൂര്യനിലോ ചന്ദ്രനിലോ ഒക്കെ എത്തണമെങ്കിൽ അവരെ പൂജിക്കുക. ധാമത്തിലെത്തണമെങ്കിൽ ഇവിടെ ഗോലോക വൃന്ദാവനത്തിലോ വൈകുണ്ഠത്തിലോ എത്തണമെങ്കിൽ ശ്രീകൃഷ്ണനെ തന്നെ എന്ത് ചെയ്യണം, ആരാധിക്കണം എന്നാണ് പറയുന്നത്. ഇവിടെ പൈശാചിക ലോകങ്ങളെ കുറിച്ചും ഇന്ദ്രലോകത്തെ കുറിച്ചും പിന്നെ ദുർമന്ത്രവാദത്തിനെ കുറിച്ചും പിശാചുക്കളെ ആരാധിക്കുന്നത് എന്തിനിടയാക്കുന്നു? അത് ദുർമന്ത്രവാദമാണ്, അവരുടെ ലോകങ്ങളിൽ എത്താനായിട്ട് ഇടയാക്കും എന്നാണ് പറയുന്നത്. അപ്പൊ പല പല ആരാധനാ രീതികളുണ്ട്. അതൊക്കെ ഫലം എന്താണ്? അവരവരുടെ ലോകങ്ങളിലെ എത്തും. അപ്പൊ ഇവിടെ ഹരേ കൃഷ്ണ മഹാമന്ത്രം ഉച്ചരിക്കുന്നത് കൊണ്ട് മാത്രം മനുഷ്യന് ജീവിതത്തെ പരിപൂർണതയിലെത്തിച്ച് സ്വഭവനമായ ഭഗവദ്ധാമത്തിൽ വീണ്ടും ചെന്ന് ചേരാൻ കഴിയുമെന്ന് വിശിഷ്ട വിജ്ഞാനത്തിന്റെ സാർവത്രിക പ്രചാരണത്തിന് വേണ്ടിയാണ് കൃഷ്ണാവബോധ സമിതി നിലകൊള്ളുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭഗവാനെ മാത്രം നമ്മൾ എന്ത് ചെയ്യുക? ആരാധിക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. ബുക്കുണ്ടല്ലോ, ഒരു കാര്യം ചെയ്യുക, ഈ 5 ശ്ലോകങ്ങൾ ഒന്ന് വായിക്കുക. ഞാൻ അടുത്ത ഇതെടുക്കട്ടെ സ്ലൈഡ്. ഈ ശ്ലോകങ്ങള് വായിച്ചോളൂ. 24-25 ആണോ മതി വായിക്കേണ്ടത്? 20 മുതൽ ഇന്ന് നമ്മൾ പഠിച്ചില്ലേ, അതെ, 20 മുതല്. ശ്ലോകം 20. ത്രൈവിദ്യമാം സോമപാപൂത പാപാ യജ്ഞൈരിഷ്ട്വാ സ്വർഗതിം പ്രാർത്ഥയന്തേ തേ പുണ്യമാസാദ്യ സുരേന്ദ്രലോകം അശ്നന്തി ദിവ്യാൻ ദിവി ദേവഭോഗാൻ. വായിച്ചോളൂ. ഹരേ കൃഷ്ണ. സർവലോകം വിശാലം ക്ഷീണേ പുണ്യേ മർത്യലോകം വിശന്തി ഏവം ത്രയീ ധർമ്മമനുപ്രപന്ന ഗതാഗതം കാമാലഭന്തേ. 22. അനന്യശ്ചിന്തയന്തോ മാം യേ ജനാഃ പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യഹം. ഹരേ കൃഷ്ണ. കഴിഞ്ഞോ? ഹരേ കൃഷ്ണ. 23 വായിക്കണ്ടേ ബൃന്ദാജി? ഹരേ കൃഷ്ണ. യേ അപ്യന്നദേവതാ ഭക്ത യജന്തേ ശ്രദ്ധയാനിതഃ തേ അഭി മാമേവ കൗന്ദേയ യജന്ത്യ വിധിപൂർവകം. ഹരേ കൃഷ്ണ. അടുത്തത് അഹം ഹി സർവയജ്ഞാനാം ഭോക്താ ച പ്രഭുരേവ ച ന തു മാമഭിജാനന്തി തത്വേനാദശ്ച വന്ദിതേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്ലോകം 25. യാന്തി ദേവവ്രതാ ദേവാൻ പിതൃയാന്തി പിതൃവ്രതാ ഭൂതാനി യാന്തി ഭൂതേച്ഛ യാന്തി മധ്യാജിനോപി മാം. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ അടുത്ത 26 മുതൽ 34 വരെയുള്ള ശ്ലോകം. അപ്പൊ ഇവിടെ കൃഷ്ണനോടുള്ള ഭക്തിയുടെ മഹത്വം, കൃഷ്ണ ഭക്തിയെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ കൃഷ്ണന് ഭക്തിയുടെ സേവനം ചെയ്യുന്നതിന്റെ മഹത്വം ആയിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഭക്തി എന്ന് പറയുന്നത് ഏതാണ്? ഭക്തിയുടെ സേവനം ഏറ്റവും ശ്രേഷ്ഠമായത്. കാരണം എന്താണ്? ഭഗവാൻ ഭക്തരുടെ ജീവിതത്തിൽ നേരിട്ട് താല്പര്യം കാണിക്കുന്നു. ഭക്തിയുള്ള ഭക്തന്മാരോട് ഒരു പ്രത്യേക ഒരു കൂറ് കാണും അല്ലെ? ആ ഭഗവാൻ തന്റെ ഭക്തനെ തന്നോട് കൂടുതൽ അടുപ്പിക്കാനായിട്ട് അത് ഇടയാക്കും എന്നാണ്. ഭക്തി ഉണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഭഗവാനോട് അടുക്കുന്നു. അപ്പൊ അടുത്ത 9 ശ്ലോകങ്ങൾ ഭക്തർ ശരിയായ പാത തിരഞ്ഞെടുത്ത് എന്റെ മാത്രം ഭക്തരായി ജീവിതത്തിൽ പരിപൂർണത കൈവരിക്കാനായിട്ട് ഭഗവാൻ ആവശ്യപ്പെടുകയാണ്. ഈ അടുത്ത 26 മുതൽ 34 വരെയുള്ള ശ്ലോകങ്ങൾ. അതില് ഇവിടെ പറയുന്നു, ഇതിലെ പ്രായോഗിക പ്രയോഗമാണ് ഇവിടെ പറഞ്ഞത്. ശ്രേഷ്ഠമാണ് ഭഗവാനെ ഭഗവാനോട് കൂടുതൽ അടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു. കൃഷ്ണാവബോധത്തിൽ സ്വയം ലയിച്ചാണ്
നമ്മൾ ഭഗവാനെ കുറിച്ച് അബ്സല്യൂട്ട് ട്രൂത്ത് പരമസത്യത്തെ കുറിച്ച് നമുക്ക് മനസ്സിലാകാനായിട്ട് സാധിക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം ഫലം ആണ് പറയുന്നത് ഭഗവാനോട് കൂടുതൽ അടുക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നു, അല്ലെങ്കിൽ ഭഗവാനോട് കൂടുതൽ അടുപ്പിക്കും. നമ്മൾ പഠിച്ചു, ഭക്തൻ മറന്നു പോയാലും ഭഗവാൻ ഭക്തനെ മറക്കത്തില്ല മരണസമയത്തെന്ന് അല്ലേ. അതെന്താണ്? ഭഗവാൻ എല്ലാ ഭക്തരെയും ഓർമ്മയുണ്ട്. ഭഗവാന് ഭക്തന്മാരെ കുറിച്ചുള്ള ഓർമ്മ എപ്പോഴും ഉണ്ട്. അതുകൊണ്ട് നമ്മൾ മറന്നാലും ഭഗവാൻ മറക്കത്തില്ല. അപ്പൊ ഇവിടെ 26-ാമത്തെ ശ്ലോകം ഭക്തി എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ് നമ്മൾ പഠിച്ചു. അത് എന്തുകൊണ്ട്, എങ്ങനെ എളുപ്പം? അത് ലാളിത്യമാണ്, സിമ്പിളാണ് അല്ലേ. നമുക്കറിയാം ഭക്തി സിമ്പിളാണ്. കാരണം എന്താണ്? ഭഗവാൻ കൂടുതലൊന്നും നമ്മളോട് ആവശ്യപ്പെടുന്നില്ല. എന്താണ്? നമ്മൾ ഭക്തിയോട് സമർപ്പിക്കുന്നത് എന്ത്? സ്നേഹത്തോടും ഭക്തിയോടും. സ്നേഹവും വേണം, ഭക്തിയും വേണം. പ്രേമഭക്തിയാണ് അല്ലെ. അപ്പം കൃഷ്ണപ്രേമമാണ്. കൃഷ്ണപ്രേമത്തിലൂടെ നമ്മൾ കൊടുക്കുന്ന ആ ഭക്തിയോടെ കൊടുക്കുന്നത് എന്തും ഭഗവാൻ സ്വീകരിക്കും. ഇലയോ പൂവോ പഴമോ വെള്ളമോ എന്ന് വെച്ച് നമ്മൾ എന്താണ് ഭഗവാൻ ഇത്രയും മതി എന്ന് വിചാരിച്ച് തുളസി ഇലയോ അല്ലെങ്കിൽ ഒരു പൂവോ വെക്കണമെന്നല്ല അതിന്റെ അർത്ഥം. വേറൊന്നും വെക്കാനായിട്ട് സാധ്യമല്ലാത്തവർക്ക് ഇത് വെക്കാം. എന്നാൽ ഉള്ളവർ എന്ത് ചെയ്യണം? ഭഗവാൻ അതേപോലെ കൊടുക്കണം അല്ലേ. നമുക്ക് ആ ഭഗവാൻ ഇത്രയല്ലേ പറഞ്ഞുള്ളൂ, അതുകൊണ്ട് നമുക്ക് ഇത് കൊടുക്കാം, നമുക്ക് എന്നിട്ട് സുഭിക്ഷമായിട്ട് ഭക്ഷിക്കാം എന്ന് വിചാരിക്കരുത്. അതുപോലെ തന്നെ നമ്മൾ പഠിക്കും എന്താണ്? ഭഗവാന് കൊടുക്കുന്നതാണ് നമ്മൾ കഴിക്കേണ്ടത് അല്ലെ. പ്രസാദമായിട്ട് നമ്മൾ കഴിക്കണം. അപ്പോഴാണ് നമുക്ക് ശരിയായിട്ടുള്ള കൃഷ്ണാവബോധത്തിലും ഭക്തിയുത സേവനത്തിലും നമുക്ക് മുഴുകാനായിട്ട് സാധിക്കുക എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഭഗവാൻ ആവശ്യപ്പെടുന്നത് എന്താണ്? നമ്മൾ ഏതാണ്? സസ്യാഹാരങ്ങളൊക്കെയാണ് അല്ലെ. അപ്പോ സിറൽസോ അല്ലെ അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്, അല്ലെങ്കിൽ പാലുൽപ്പന്നങ്ങൾ, അങ്ങനത്തെ ധാന്യങ്ങൾ, അങ്ങനെയുള്ള ഗ്രെയിൻസ്, അങ്ങനെയുള്ള സിറൽസും ഗ്രെയിൻസും അതേപോലെ പാലുൽപ്പന്നങ്ങള്, പിന്നെ ഏതാണ് ലീവ്സ് അല്ലെ, അതൊക്കെ ഭഗവാൻ ഇഷ്ടമാണ്. അപ്പൊ അതേ ഭഗവാൻ ആവശ്യപ്പെടുന്നുള്ളൂ, അല്ലാതെ ഇത് കഴിക്കാൻ പറയുന്നില്ല. മുട്ട, മീന് അല്ലെ, ഇറച്ചി, ഇതൊന്നും ഭഗവാൻ ആവശ്യപ്പെടുന്നില്ല. അപ്പൊ എന്താ ഉദ്ദേശിക്കുന്ന? മനുഷ്യരായിട്ടുള്ള ബുദ്ധിയുള്ള നമ്മളും നമ്മുടെ ശരീരം അതിനനുസരിച്ചാണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളും ഏതാഹാരമാണ് കഴിക്കേണ്ടത്? സസ്യാഹാരമാണ് കഴിക്കേണ്ടത്. പാലുൽപ്പന്നങ്ങളും സസ്യാഹാരവുമാണ് നമ്മുടെ ശരീരത്തിന് ചേർന്നത്. ഭഗവാനും അതാണ് കൊടുക്കേണ്ടത്. അത് കൊടുത്തിട്ട് മഹാപ്രസാദമായിട്ട് നമ്മൾ അത് കഴിക്കുക. അങ്ങനെ വരുമ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നില്ല? കൃത്യസമയത്ത് നമ്മൾ ഭക്ഷണം കഴിക്കും. ഭഗവാന് കൊടുക്കുന്ന സമയം കൃത്യമാണ്. ആ സമയത്ത് നമ്മൾ മഹാപ്രസാദം കഴിക്കും. അപ്പൊ നമ്മുടെ ശരീരത്തിനും മനസ്സിനും നമ്മുടെ സെൽസിനെല്ലാം അത് വളരെയധികം നന്നായിരിക്കും. നമുക്ക് കൂടുതൽ ഭക്തിയുടെ സേവനം ചെയ്യാനും ഭഗവാനോട് കൂടുതൽ അടുക്കാനും അത് സാധിക്കാം. അപ്പൊ ഇത് വളരെ എളുപ്പമാണ് ഭക്തി. ഇത് സാർവത്രികവുമാണ്. എല്ലായിടത്തും എവിടെ വെച്ചും നമുക്കിത് ചെയ്യാവുന്നതാണ് അല്ലെ. എല്ലാവർക്കും പ്രായോഗികമായിട്ട് നടപ്പിലാക്കാവുന്നതാണ് ഈ ഭക്തി എന്ന് പറയുന്നത്. ഇവിടെ ഭഗവാൻ കൃഷ്ണൻ എന്താണ്? താൻ ഭോക്താവും, പിന്നെ എന്താണ്? ഭഗവാൻ ആദിമ ഭഗവാനാണ്, പണ്ടേ ഉള്ളതാണ് അല്ലെ. ഭഗവാൻ എല്ലാവരെക്കാളും മുമ്പേ ഉള്ളതാണ് ഭഗവാൻ അല്ലെ. ഭഗവാന്റെ ഉൽപ്പത്തി എന്താണെന്നോ ഭഗവാന് അവസാനം ഉണ്ടെന്നോ ഒന്നും നമ്മൾ ഒരിടത്തും കേട്ടിട്ടില്ല അല്ലെ. ഭഗവാൻ എന്താണ്? ആദിയും അനന്തവും ഇല്ലാത്ത ആളാണ്. അപ്പൊ ആ ഭഗവാന് എന്താണ് അവിടെ പറയുന്നു? എല്ലാ യഥാർത്ഥ ലക്ഷ്യം, യാഗങ്ങളുടെ എല്ലാ ലക്ഷ്യവും ഭഗവാനാണ്. എന്ത് യജ്ഞം ചെയ്താലും അത് ആർക്ക് വേണ്ടിയിട്ടായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ടാണ്. നമുക്ക് പഠിച്ചു കഴിഞ്ഞതാണ് അല്ലെ. അപ്പൊ ബുദ്ധിമാനായ വ്യക്തിയുടെ അടയാളം എന്ന് പറയുന്നത് ശാശ്വത ആനന്ദം അനുഭവിക്കാവുന്ന അക്ഷയമായ ആനന്ദധാമത്തിൽ എത്തുന്നതിന് ഒരാ കൃഷ്ണാവബോധത്തിൽ ഉറച്ചു നിൽക്കുകയും അതീന്ദ്രിയ ആയിട്ടുള്ള പ്രേമഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുകയും ചെയ്യണം. അപ്പൊ അവിടെ ഭക്തിയുടെ അടുത്ത് പറയുന്ന അതീന്ദ്രിയമായിട്ടുള്ള ഭക്തിയാണ്. നമ്മുടെ ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഭക്തിയല്ല ഉദ്ദേശിക്കുന്നത്. നമ്മൾ ആവശ്യപ്പെടാനും പാടില്ല അല്ലെ. ഇന്ദ്രിയ സുഖങ്ങൾ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ ഫലം ഇച്ഛിച്ചുകൊണ്ടുള്ള ഭക്തിയാവും അല്ലെ, ആരാധനയാവും. അപ്പൊ ഫലം ഇല്ലാതെ, ഫലം ഇച്ഛിക്കാതെ, അതിന് നമ്മൾ ഏത് പറയുന്നു? ഏതാ? വികർമ്മമാണോ, അകർമ്മമാണോ, കർമ്മമാണോ? ഏതാണ് അതിൽ വരിക? ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മം ചെയ്യുന്ന ഏതാണ്? അകർമ്മം.
അകർമ്മ. അപ്പൊ നമ്മുടെ ഭക്തി എന്തായിരിക്കണം? ആരാധന എന്തായിരിക്കണം? അകർമ്മത്തിലായിരിക്കണം അല്ലെ? ഫലം ഇച്ഛിക്കാതെ. അതാണ് പറയുന്ന അതീന്ദ്രിയം. ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള, ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളത് ആകരുത് എന്നാണ്. ഭക്തി എളുപ്പമാണ്, സാർവത്രികമാണ്. ഒരു ശുദ്ധ ഭക്തനായിരിക്കുക എന്നതാണ് യോഗ്യത. അപ്പൊ ഇവിടെ ഭഗവാന് നമ്മൾ എന്തർപ്പിച്ചാലും ശുദ്ധ ഭക്തിയോടെ അർപ്പിക്കുക, സ്നേഹത്തോടെ അർപ്പിക്കുക. മറ്റ് യോഗ്യതകളൊന്നും ആവശ്യമില്ല. എന്ന് വെച്ചാൽ എന്താണ്? നമുക്കതിന് ഭൗതികമായിട്ടുള്ള വിദ്യാഭ്യാസമൊന്നും, ഡിഗ്രികളൊന്നും ആവശ്യമില്ല. പിന്നെ നമ്മൾ ആരാകണ്ട? ധനവാനും ആകണ്ട. ദരിദ്രരിൽ ഏറ്റവും ദരിദ്രനായ ഒരാൾക്കും ചെയ്യാവുന്നതാണ് ഈ ഭക്തി. കാരണം എന്താ? ഭഗവാൻ ഒന്നും ആവശ്യപ്പെടുന്നില്ല. ഒരു ഇലയോ പൂവോ പഴമോ വെള്ളമോ തന്നാൽ മതി എന്നാണ് പറയുന്നത്. അപ്പൊ അത് കാരണം ആർക്കും എവിടെ വെച്ചും ചെയ്യാവുന്നതാണ് ഭക്തി. അത് സ്വന്തമാണ് അല്ലെ? ആരും നിർബന്ധിച്ച് ചെയ്യുന്നതല്ല അല്ലെ? നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുന്നതാണ്. അതുകൊണ്ട് ആരുടെ സഹായവും നമുക്ക് ആവശ്യമില്ല. എവിടെ വെച്ച് നമുക്ക് മനസ്സിന് പിന്നെ മാനസ പൂജയും നമുക്ക് ചെയ്യാം. ഇപ്പൊ നമ്മൾ ഏതെങ്കിലും എവിടെയെങ്കിലും യാത്ര ചെയ്യുന്നു എങ്കിലും നമുക്ക് കൃത്യസമയത്തിന് നമുക്ക് ഭഗവാന് മാനസിക പൂജ ചെയ്യാം. നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? തെക്കേ ഇന്ത്യയില് ഒരു ബ്രാഹ്മണൻ ദരിദ്രനായിരുന്നു. അദ്ദേഹം എന്ത് ചെയ്തു? മാനസ പൂജ നടത്തി അല്ലെ? ഭഗവാനും പ്രസംഗങ്ങളിലൊക്കെ കേട്ടത് ഭഗവാന് വലിയ വലിയ ഭോഗം ഉണ്ടാക്കി കൊടുക്കുക എന്നൊക്കെ കേട്ടപ്പോൾ അദ്ദേഹത്തിനും തോന്നി അതേപോലെയൊക്കെ ചെയ്യണമെന്ന്. പക്ഷെ അതിനുള്ള പൈസ ഇല്ല. അപ്പൊ അദ്ദേഹം എന്ത് ചെയ്തു? എല്ലാം മനസ്സിൽ സങ്കല്പിച്ച് ഭഗവാന് പുതിയ ഡ്രസ്സ്, കൂടിയ ഡ്രസ്സ് അണിയിക്കുന്നു, വില കൂടിയ നല്ല മണമുള്ള പൂക്കളൊക്കെ കൊണ്ട് ആരാധിക്കുന്നു, സുഗന്ധദ്രവ്യങ്ങളൊക്കെ കൊണ്ട് ആരാധിക്കുന്നു. അപ്പൊ അങ്ങനെ ഒരു ദിവസം അദ്ദേഹത്തിന് തോന്നി എന്താണ്? ഒരു പാൽപായസം വെച്ച് ഭഗവാന് നിവേദിക്കണമെന്ന് അല്ലെ? പക്ഷെ അതിനുള്ള വഴികളൊന്നും ഇല്ല. അദ്ദേഹം അത്രയ്ക്ക് ദരിദ്രനാണ്. പക്ഷെ എന്താണ്? മനസ്സുകൊണ്ട് അദ്ദേഹം ഓരോന്ന് സങ്കല്പിച്ചു. അരിയും വെണ്ണയും പാലും അല്ലെ എല്ലാം സങ്കല്പിച്ച് അദ്ദേഹം എന്ത് ചെയ്തു? അതെല്ലാം പ്രിപ്പയർ ചെയ്തു. പാൽപായസം പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിന് തോന്നി ഇതിന് ഇച്ചിരി ഭഗവാന് ഒരുപാട് ചൂടിലും ഒരുപാട് തണുത്തും ഫുഡ് വെക്കാൻ പാടില്ല എന്നാണ്. ഓഫർ ചെയ്യുമ്പോൾ നമ്മൾ പ്രസാദം ഓഫർ ചെയ്യുന്നത് മിതമായിട്ടുള്ള ചൂടിലായിരിക്കണം. തണുപ്പും പാടില്ല, ചൂടും പാടില്ല. അങ്ങനെ കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പൊ എന്താണ്? ചൂട് കൂടുതലാണോ എന്നൊരു സംശയം തോന്നി കൈയിട്ട് നോക്കിയപ്പോ എന്താണ്? അദ്ദേഹത്തിന്റെ കൈ പൊള്ളി അല്ലെ? അപ്പൊ അതെന്താണ് മനസ്സിലാക്കുന്നത്? ഭഗവാൻ അത് സ്വീകരിക്കുകയാണ് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്ത് ചെയ്തു? ഭഗവാൻ തന്നെ പാർഷദന്മാരെ അയച്ച് അദ്ദേഹത്തെ എന്ത് ചെയ്തു? ധാമത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അപ്പം ഏറ്റവും ദരിദ്രനായ ബ്രാഹ്മണൻ മനസ്സുകൊണ്ട് പൂജ നടത്തി. അപ്പൊ നമുക്കും അതുപോലെ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിൽ നമ്മൾ എവിടെയെങ്കിലും പോവുകയോ ഒക്കെ ചെയ്താലും നമുക്ക് മനസ്സുകൊണ്ട് കൃത്യസമയത്ത് ഭഗവാനെ ആരാധിക്കാനായിട്ട് നമുക്ക് സാധിക്കാം എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ മറ്റ് പ്രക്രിയകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഭക്തി ഏറ്റവും ലളിതം. മറ്റ് പ്രക്രിയകൾ ഏതൊക്കെയാണ്? ഹരേ കൃഷ്ണ. ഏതാ മറ്റ് പ്രക്രിയകൾ എന്ന് പറയുമ്പോ ഏതാ ഉദ്ദേശിക്കുന്നത്? അഷ്ടാംഗയോഗയിലൂടെ അങ്ങനെയൊക്കെയാണോ മറിജി? അതെ ഹരേ കൃഷ്ണ തന്നെ. അപ്പൊ എന്താ? അഷ്ടാംഗയോഗയോ ജ്ഞാനയോഗയോ പിന്നെ ഏതാ കർമ്മയോഗയോ അനുഷ്ഠാനങ്ങളൊക്കെ നടത്തണ്ടേ വേദങ്ങളിൽ പറയുന്ന? അതൊക്കെ സമയം വേണം. പിന്നെ എന്താണ്? പലതും വളരെ വില എക്സ്പെൻസീവ് ആയിരിക്കും അല്ലെ? പണച്ചെലവുള്ളതായിരിക്കും. പിന്നെ അതിന് യോജിച്ച മന്ത്രങ്ങൾ ചൊല്ലാനായിട്ടുള്ള ആളുകൾ വേണം, പണ്ഡിതന്മാരെല്ലാം വേണം. അപ്പൊ അതൊന്നും ചിലപ്പോൾ നമുക്ക് സാധിക്കത്തില്ല അല്ലെ? അപ്പൊ അതൊക്കെ ആയിട്ട് പിന്നെ ഇതാണ് ജ്ഞാനമാർഗമാണെങ്കിലും ഒരുപാട് നാളെടുക്കുന്നതാണ് അല്ലെ? അഷ്ടാംഗ യോഗ ആണെങ്കിലും അതേപോലെ തന്നെ. അപ്പൊ തപസ്സൊന്നും നമുക്കിപ്പോ ചെയ്യാനും പറ്റത്തില്ല. അങ്ങനെയുള്ള ആ പ്രക്രിയയുമായിട്ട് താരതമ്യപ്പെടുത്തുമ്പോൾ ഭക്തി വളരെ ലളിതമായിട്ടുള്ളതാണ്, പൂർണ്ണതയുള്ളതാണ് എന്ന് വാഗ്ദാനം ചെയ്യുന്നു. അപ്പൊ മറ്റതാണെങ്കിൽ എന്താണ്? ഇടയ്ക്ക് വീണു പോകാം അല്ലെ? അതേസമയം ഇതെന്താണ്? ഇന്ദ്രിയ നിയന്ത്രിക്കുമ്പോ ഏതാണ്? ഈ അഷ്ടാംഗ യോഗയിലൊക്കെ ഇന്ദ്രിയ നിയന്ത്രണമൊക്കെ വേണ്ടി വരുന്നുണ്ട് അല്ലെ? അത് ചിലപ്പോ സാധിച്ചെന്ന് വരത്തില്ല. ദുർവാസാവിനൊക്കെ ഇന്ദ്രിയ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോയല്ലേ? അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇവിടെ സംഭവിക്കത്തില്ല. കാരണം എന്താണ്? ശുദ്ധ ഭക്തൻ അറിയാതെ തന്നെ നാച്ചുറലായിട്ട് തന്നെ എന്ത് ചെയ്യുന്നു? ഇന്ദ്രിയ നിയന്ത്രണങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ളത്. നമ്മൾ അത് നിർബന്ധിച്ചെന്ന് മനഃപൂർവ്വം ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കേണ്ടി വരത്തില്ല. നമുക്കൊരു ആഹാരം
ഇഷ്ടമാണെന്ന് കണ്ട് നമ്മൾ ആഹാരം ഉണ്ടാക്കി ആർക്ക് കൊടുക്കുന്ന ഭഗവാന് നിവേദിക്കുന്നു അല്ലെ, എന്നിട്ട് മഹാപ്രസാദമായിട്ട് നമുക്കത് കഴിക്കാം. അപ്പൊ അവിടെ ഇന്ദ്രിയ നിയന്ത്രണങ്ങളുടെ ഒന്നും ആവശ്യം വരുന്നില്ല, നമ്മൾ സ്വയം നിയന്ത്രിക്കപ്പെടും എന്നുള്ളതാണ്. ഭക്തിയുത സേവനത്തിൽ നമ്മൾ എത്തിപ്പെട്ടാൽ മതി നമുക്ക് എല്ലാ ഇന്ദ്രിയ നിയന്ത്രണങ്ങളെല്ലാം സാധ്യമാകും. ഇപ്പൊ ഇവിടെ പറയുന്ന സ്നേഹനിർഭരമായ സേവനം മാത്രമാണ്, വസ്തുവിന്റെ അളവോ ഒന്നുമല്ല ഇവിടെ നോക്കുന്നത്. എന്ത് ഗുണമുണ്ട്, എത്രത്തോളം വില പിടിപ്പുള്ളതാണ്. പിന്നെ നമ്മൾ പൂക്കൾ അർപ്പിക്കുമ്പോൾ എന്താണ്, സുഗന്ധമുള്ള പൂക്കളായ നന്ന് എന്നുള്ളതാണ്. ഒരുമാതിരി ഏതാണ് ഫൗൾ സ്മെല്ലുള്ള പൂക്കൾ അർപ്പിക്കാതിരിക്കുന്നതാണ് നല്ലത്. ഇപ്പൊ മുല്ല, പിച്ചി, റോസ് ഇതൊക്കെ നമുക്ക് ഭഗവാൻ അർപ്പിക്കാവുന്നതാണ്. പിന്നെ തുളസി ആർക്ക് മാത്രമേ അർപ്പിക്കാവൂ, നമ്മൾ പൂജകൾ ചെയ്യുമ്പോൾ ആർക്ക് മാത്രമേ തുളസി ദളം അർപ്പിക്കാൻ പാടുള്ളൂ? ഭഗവാന് മാത്രമേ തുളസി ദളം അർപ്പിക്കാൻ പാടുള്ളൂ. നമ്മൾ രാധാറാണിക്കോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ ആചാര്യന്മാർക്കോ അല്ലെ ഷഡ്ഗോസ്വാമിമാർക്കോ ഒന്നും നമ്മൾ തുളസി ദളം അർപ്പിക്കാൻ പാടില്ല. ഭഗവാന്റെ പാദത്തിൽ മാത്രമേ അത് അർപ്പിക്കുന്നുള്ളൂ. പാദത്തിലോ അല്ലെങ്കിൽ മാല കെട്ടിയോ എങ്ങനെയെന്ന് വെച്ചാല് അങ്ങനെ നമുക്ക് തുളസി ദളം, കാരണം ഭഗവാന്റെ ഭക്തയാണ് അല്ലെ. അപ്പൊ ശുദ്ധ ഭക്തരിൽ നിന്ന് ഒരു ചെറിയ പൂവോ ഇലയോ പഴമോ ഒക്കെയാണ് ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. എടുത്ത് പറയുന്നുണ്ട്, ഭക്തനല്ലാത്ത ഒരാളിൽ നിന്ന് എത്ര വലുതായാലും ഒരു ഉപഹാരവും സ്വീകരിക്കത്തില്ല. കാരണം എന്താണ്, പ്രേമഭക്തിയിലും സ്നേഹത്തോടെയാണ് ഇത് കൊടുക്കേണ്ടത് അല്ലെ, ശുദ്ധമായിട്ടാണ് കൊടുക്കേണ്ടത്. അപ്പൊ പണക്കാരനെ ഒന്നും ആരടുപ്പിക്കത്തില്ല ഭഗവാൻ ഭക്തനല്ലെങ്കിൽ. ഭക്തനാണെങ്കിൽ ആർക്കും ആകാം അല്ലെ. നമ്മളവിടെ ചൈതന്യ മഹാപ്രഭുവിന്റെ ഇത് വരുമ്പോ ഒറീസ രാജാവിന് അല്ലെ, ഒഡീഷയിലെ ആ രാജാവിനെ അടുപ്പിക്കുന്നില്ലായിരുന്നു അല്ലെ. പിന്നീട് അദ്ദേഹം രഥോത്സവത്തിന്റെ സമയത്ത് രഥത്തിന്റെ മുന്നിലുള്ള പാത ചൂലുകൊണ്ട് തൂത്ത് വൃത്തിയാക്കുകയും ചൈതന്യ മഹാപ്രഭു അറിയാതെ ഉറങ്ങിയപ്പോൾ അദ്ദേഹത്തിന്റെ കാൽ തഴുകുകയും ചൈതന്യ മഹാപ്രഭുവിന് ഇഷ്ടപ്പെട്ട പ്രണാമ മന്ത്രങ്ങളൊക്കെ ആലപിക്കുകയൊക്കെ ചെയ്താണ് പ്രീതി സമ്പാദിക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടിയാണ് സാധിച്ചത്. കാരണം എന്താ, അദ്ദേഹം രാജാവാണ് എന്നതുകൊണ്ട് തന്നെ. അപ്പൊ അങ്ങനെയാണ് ഇവിടെ പാവപ്പെട്ടവനാണെങ്കിലും പണ്ഡിതനല്ലെങ്കിൽ ബ്രാഹ്മണൻ, ധനികൻ, പാണ്ഡിത്യം, തത്വചിന്തകൻ ഇവരെയൊന്നും ഭഗവാന് ഭക്തി ഇല്ലെങ്കിൽ അവരെയൊന്നും സമീപിക്കാനായിട്ട് അവരിൽ നിന്നൊന്നും സ്വീകരിക്കുന്നില്ല. ഭക്തിയിൽ നമ്മൾ ഭഗവാൻ ഓഫർ ചെയ്യുന്നതൊന്നും സ്വീകരിക്കില്ല, ഒരു തരം സേവനങ്ങളും സ്വീകരിക്കത്തില്ല. പക്ഷെ നമുക്ക് അംബരീഷ് മഹാരാജാവ് ഭഗവാന്റെ ഏറ്റവും വലിയ ഭക്തനാണ് അല്ലെ. അപ്പൊ അവിടെ ചക്രവർത്തി ഉണ്ട്, പക്ഷെ അത്രയ്ക്ക് ഭക്തിയുള്ള ആളായിരുന്നു, അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ വേറൊരു വ്യവസ്ഥയുമില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഉപഹാരം സ്വീകരിക്കണമെങ്കിൽ ഭക്തി ഉണ്ടാകണം. ഭക്തി ഒരിക്കലും ഒരു കാരണമല്ല, അത് ശാശ്വതമായ ഒരു പ്രക്രിയയാണ്. എന്ന് വെച്ചാൽ പെട്ടെന്ന് ഇങ്ങനെ ഭക്തി ഉണ്ടാക്കുന്നതല്ല. ഭക്തി നമ്മുടെ മനസ്സിൽ നിന്ന് തനിയെ വരുന്നതാണ് അല്ലെ, തനിയെ വളർന്നു വരുന്നതാണ് എന്നാണ്. അതൊരു പ്രത്യേക കാരണം കൊണ്ട് ഭക്തി ഉണ്ടാകുന്നതല്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഇവിടെ സമർപ്പിക്കുന്നതെന്തും സ്വീകരിക്കും. നിരോധിത വസ്തുക്കളെ കുറിച്ച് പ്രഭുപാദർ ഭാവാർത്ഥത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. സ്നേഹസേവനമാണ് ഒരാൾക്ക് വേണ്ടത്. അദ്ദേഹത്തെ കൃഷ്ണനെ സ്നേഹിക്കുന്ന ഒരാൾ അദ്ദേഹം ആഗ്രഹിക്കുന്നത് അനുസരിച്ച് അദ്ദേഹത്തിന് നൽകും. അനഭിലഷണീയമോ ആവശ്യപ്പെടാത്തതായ എന്തും അദ്ദേഹം ഒഴിവാക്കുന്നു. മാംസം, മത്സ്യം, മുട്ട ഇതൊക്കെ സ്വീകരിക്കത്തില്ല എന്നാണ്. കാരണം എന്താ, ഇത് മനുഷ്യർക്കുള്ള ആഹാരമല്ല എന്നതാണ്. ഭഗവാനും അതുകൊണ്ടത് സ്വീകാര്യമല്ല. പിന്നെ എന്തിനു നിവേദിക്കുന്നു? ഭഗവത്ഗീത 1:13 നമ്മൾ പഠിച്ചു. കൃഷ്ണൻ വിശദീകരിക്കുന്നത് യജ്ഞത്തിൽ നിവേദിക്കപ്പെട്ട ഭക്ഷണം കഴിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്ന് മുക്തരാകുന്നു. 13ാമത്തെ ശ്ലോകം അതിൽ പറയുന്നതാണ് ഭഗവാന്റെ നമ്മൾ നിവേദ്യം കഴിക്കുന്നതിന്റെ ഗുണങ്ങൾ അവിടെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. യജ്ഞശിഷ്ടാശിന സന്തോ ഉച്യതേ കിൽബിഷഹ പുഞ്ചതേ തേ സുഖം പാപ തേ
പചന്ത്യാത്മ കാരണാത് എന്ന് പറയുന്നുണ്ട്. യജ്ഞത്തിൽ നിവേദിക്കപ്പെടുന്ന അന്നം ഭക്ഷിക്കുന്നത് കൊണ്ട് ഭഗവത് ഭക്തന്മാർ സർവപാപങ്ങളിൽ നിന്നും മുക്തരാകുന്നു. സ്വയം ആസ്വദിക്കാൻ വേണ്ടി മാത്രം ഭക്ഷണം ഉണ്ടാക്കുന്നവർ പാപത്തെയാണ് ഭുജിക്കുന്നത് എന്നവിടെ പറയുന്നു. അപ്പൊ ഭഗവാന്റെ ഏതാണ് ഭഗവാൻ കഴിച്ചതിന്റെ അവശിഷ്ടം കഴിക്കുന്നതാണ്. നമുക്കറിയാം, നേരത്തെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ്. നമ്മുടെ സെൽസിനൊക്കെ വികാസം ഉണ്ടാകും, ബുദ്ധി വികസിക്കും, കോൺസെൻട്രേഷൻ പവർ കൂടും എന്നൊക്കെ. കാരണം എന്താണ്? ഭഗവാന്റെ അനുഗ്രഹം ആ പ്രസാദത്തിൽ ഉണ്ട് എന്നത് കൊണ്ട് തന്നെയാണ് എന്ത് സാധിക്കുന്നത്? നമുക്ക് ഈ യജ്ഞാശിഷ്ടാസിന സന്തോ ഉച്ചതേ സർവ കിൽബിഷരി ഭുഞ്ചതേത്തെ ത്വകം പാപ ഈ പചന്ത്യാത്മക ആത്മകാരണാത് അല്ലെ. അപ്പൊ അത് കഴിക്കുന്നത്, പ്രസാദം കഴിക്കുന്നത്, ഭഗവാന്റെ ഉച്ഛിഷ്ടം കഴിക്കുന്നത് നമുക്ക് ഭക്തി വളർത്താനായിട്ട് സഹായിക്കാം എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. ഇവിടെ അടുത്ത് പറയുന്ന അർപ്പിക്കുമ്പോൾ ശരിയായ മനോഭാവം തയ്യാറാക്കുന്നതിൽ, സേവിക്കുന്നതിൽ. അപ്പൊ നമ്മൾ പറയുന്ന, നമ്മളിപ്പോ വീട്ടിലാണെങ്കിൽ കാശുള്ളവരൊക്കെ, പിന്നെ മടിയുള്ളവരും, പിന്നെ ജോലി പോകണമെന്നുള്ളവരും ഒക്കെ എന്ത് ചെയ്യാം? ആരെങ്കിലും സഹായത്തിന് നിർത്തും അല്ലേ? അപ്പൊ നമ്മളെ സഹായിക്കാം. അപ്പൊ അവരുടെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നാണ് നമ്മൾ ആലോചിക്കണം എന്നാണ്. അപ്പൊ നമ്മൾ ഭഗവാന് നിവേദിക്കുന്ന ആഹാരം നമ്മൾ തന്നെ ശുദ്ധിയോടെ, നമ്മൾ കുളിച്ച് വൃത്തിയായിട്ടാണല്ലോ ചെയ്യുന്നത് അല്ലേ? പിന്നെ അതേപോലെ നമ്മൾ എപ്പോഴും ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കും ജോലി ചെയ്യുമ്പോഴും ഒക്കെ അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ ഭഗവാനിൽ മനസ്സർപ്പിച്ച് വേണം ഭഗവാനുള്ള പ്രസാദം തയ്യാറാക്കാനെന്നാണ് പറയുന്നത്. അങ്ങനെ തയ്യാറാക്കുമ്പോഴേ അത് യഥാർത്ഥത്തിലുള്ള പ്രസാദമായിട്ട് മാറും. അപ്പൊ നമ്മൾ ഭക്ഷണം വയ്ക്കുന്നതോ അല്ലെങ്കിൽ മറ്റുള്ളവരെ കൊണ്ട് പാചകം ചെയ്യിച്ച് വെക്കുന്നതോ എന്താണ് അതില് അപ്പോ ശരിയായിട്ടുള്ള പ്രസാദമായിട്ട് അത് മാറുന്നില്ല. പാചകം ചെയ്യുന്ന ആ ആളിന്റെ മനോഭാവം ആ ആഹാരത്തിൽ പ്രവേശിക്കും എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ശരിയായ മനോഭാവത്തോടു കൂടിയാണ് പ്രസാദം തയ്യാറാക്കാനും ഭഗവാന് അർപ്പിക്കാനും സേവിക്കാനും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെ പ്രധാനപ്പെട്ട ഘടകം സ്നേഹവും ഭക്തിയും. സ്നേഹമാണ്, ഭക്തിയാണ്. സ്നേഹം എന്ന് പറയുമ്പോൾ പ്രേമഭക്തി അല്ലെ? അതാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഘടകം. അപ്പൊ ഇവിടെ പറയുന്ന ഈ വാക്യം നിരാകാരവാദികളായ തത്വചിന്തകർ നിരാകരിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അവരെന്ത് ചെയ്യുന്നില്ല? ഇന്ദ്രിയങ്ങൾ അല്ലെ, അവരെന്താണ്? അവർ സമ്പൂർണ്ണ സത്യം ഇന്ദ്രിയങ്ങൾ ഇല്ലാത്തതാണെന്ന് വിശ്വസിക്കുന്നു. അപ്പൊ അവരെല്ലാം ഭഗവാന് രൂപമില്ല, ഇന്ദ്രിയങ്ങളില്ല എന്നൊക്കെയാണ് പറയുന്നത് അല്ലെ? ഭഗവാൻ ഇന്ദ്രിയങ്ങളുണ്ട്. കാരണം എന്താണ്? ഭഗവാന്റെ ഒരു നോട്ടം കൊണ്ടാണ് ഭൗതിക പ്രകൃതി സൃഷ്ടിക്കപ്പെട്ടത് അല്ലെ? ജീവജാലങ്ങളും ഭൗതിക പ്രകൃതിയും ജീവജാലങ്ങളും ഒക്കെ സൃഷ്ടിക്കപ്പെട്ടു എന്ന് നമ്മൾ ഇന്നലെ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചതാണ്. അപ്പൊ അതേപോലെ തന്നെ നമ്മൾ ഭഗവാന്റെ ഇന്ദ്രിയങ്ങൾ, ഒരു ഇന്ദ്രിയത്തിന് തന്നെ പല ഇന്ദ്രിയങ്ങളുടെ കർത്തവ്യം നിറവേറ്റാനായിട്ട് സാധിക്കും. നമുക്ക് കൈയുടെ പ്രവർത്തനം ചെയ്യാൻ പറ്റും, വാഗൊണ്ട് വായുടെ പ്രവർത്തനം ചെയ്യാൻ പറ്റും, കണ്ണുകൊണ്ട് കണ്ണിന്റെ പ്രവർത്തനം ചെയ്യാൻ പറ്റും. പക്ഷെ ഭഗവാൻ എന്താണ്? നമ്മൾ പ്രസാദം വെച്ചാൽ ഭഗവാൻ നോക്കിയാൽ മതി, ഭഗവാൻ അത് ഭുജിച്ചു എന്നാണ് അല്ലെ? ഭഗവാന്റെ നോട്ടം കൊണ്ട് തന്നെ ഭഗവാൻ ആഹാരം സ്വീകരിക്കുന്നു എന്നുള്ളതാണ്. അപ്പൊ ഒരു ഇന്ദ്രിയം കൊണ്ട് തന്നെ എല്ലാ ഇന്ദ്രിയങ്ങളുടെയും കർത്തവ്യം നിറവേറ്റാനായിട്ട് ഭഗവാന് സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ ഇന്ദ്രിയങ്ങളില്ല എന്ന് ആര് പറയുന്ന തെറ്റാണ്? ആരാണ്? മായാവാദികളും അല്ലെ? ഭഗവാന് രൂപമില്ലെന്ന് പറയുന്ന നിരാകാരവാദികളും പറയുന്നത് തെറ്റാണ് എന്നാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങൾ പരസ്പരം മാറ്റാവുന്നതാണ്, പരസ്പരം പ്രവർത്തിക്കാനും കഴിയും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ പറഞ്ഞത് തന്നെ ജീവജാലങ്ങളെ ഒരു നോട്ടത്തിൽ ആണ് ഭഗവാൻ സൃഷ്ടിച്ചത് എന്നുള്ള കാര്യം ഇവിടെ പറയുന്നു. പിന്നെ നമ്മൾ ഇവിടെ പറയുന്നതുണ്ട്, ഭക്തൻ എന്തേലും സ്നേഹവാക്കുകൾ കൊണ്ട് ഭഗവാനെ ഞാൻ തയ്യാറാക്കിയ ഈ പ്രസാദം സ്വീകരിക്കൂ എന്ന് അപേക്ഷിക്കണം എന്നുള്ളതാണ്. നമ്മളെന്തായാലും പ്രണാമ മന്ത്രങ്ങൾ ചൊല്ലിയാണ് ഭഗവാന് അർപ്പിക്കുന്നത് അല്ലെ? എല്ലാ പ്രസാദവും പ്രണാമ മന്ത്രങ്ങൾ ഗുരുവിനും അതേപോലെ തന്നെ ആർക്കും ശിശാഗുരുവിനും പരംഗുരുവിനും പിന്നെ ആർക്ക് ചെയ്യുന്നു? പഞ്ചതത്വയ്ക്ക് ഭഗവാൻ അല്ലെ? പിന്നെ അപ്പൊ എല്ലാവരെയും നമ്മൾ ചൈതന്യ മഹാപ്രഭു എല്ലാവരെയും നമ്മൾ പ്രണാമ മന്ത്രം ചൊല്ലിയാണ് നമ്മൾ ഭഗവാന് പ്രസാദം അർപ്പിക്കുന്നത്. എന്നാലും എന്താണ് ഭഗവാനെ ഇത് സ്വീകരിക്കണേ എന്ന് നമ്മൾ ഗുരുവായൂരപ്പന്റെ
കഥ കേട്ടിട്ടുണ്ട് അല്ലെ? കുഞ്ഞുകുട്ടി എന്ത് ചെയ്തു? അച്ഛനില്ലാത്ത നമ്പൂതിരി ഇല്ലാത്ത ദിവസം ആഹാരം ഭഗവാനെ കൊണ്ട് കഴിപ്പിച്ച കഥ നമുക്കറിയാം അല്ലെ? അപ്പൊ സ്നേഹത്തോടെ ആവശ്യപ്പെട്ട് കരഞ്ഞപ്പോ എന്ത് ചെയ്തു? ഭഗവാൻ നേരിട്ട് വന്ന് മുഴുവൻ ആഹാരവും കഴിക്കുകയുണ്ടായി എന്നുള്ളത്. അപ്പൊ നമ്മൾ സ്നേഹത്തോടെ ഭഗവാനെ ക്ഷണിക്കുകയും കൂടെ വേണം എന്നാണ്. അപ്പൊ ധൃതി ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക? ഭഗവാൻ ആഹാരം യഥാപോലെ കൊടുത്തിട്ട് വേണം നമ്മൾ പിന്നെ ഭഗവാന് ഇത് നമ്മൾ മഹാപ്രസാദം പിന്നീട് കഴിക്കാനായിട്ട്. ഭഗവാന് പ്രസാദം കൊടുക്കുന്നു, ഭഗവാൻ കഴിച്ച് നമ്മൾ എടുക്കുമ്പോൾ അതെന്തായിട്ട് മാറുന്നു? മഹാപ്രസാദമായിട്ട് മാറുന്നു എന്നാണ്. അപ്പൊ ഇവിടെ എന്താണ് ഇങ്ങനെ വിവരിച്ചതുപോലെ കൃഷ്ണനെ സ്വീകരിക്കുന്ന ഭക്തന് മാത്രമേ പരമമായ സത്യത്തിന് ഭക്ഷണം കഴിക്കാൻ ആസ്വദിക്കാനും കഴിയൂ എന്ന് മനസ്സിലാകും. അപ്പൊ നമ്മൾ വളരെ സ്നേഹത്തോടെ എല്ലാ തരത്തിലും ഭഗവാനും എല്ലാവരെയും പ്രണമിച്ച് കൊടുക്കുമ്പോൾ എന്താണ്? ഭഗവാൻ അത് സ്വീകരിക്കും. അപ്പൊ അതൊരു ഭക്തന് മാത്രമേ അത് സാധിക്കൂ എന്നാണ്. അല്ലാത്തവർ വെറുതെ കൊണ്ടുവയ്ക്കും അല്ലെ? ഒരു നേർച്ച പോലെ. നമ്മൾ നേർച്ചയല്ല അല്ലെ? നേർച്ച അല്ലാതെയാണ് നമ്മൾ കൊടുക്കുന്നത്. ഹരേ കൃഷ്ണ. 27ാമത്തെ ശ്ലോകം. യത്കരോഷി യത് അശ്നാസി യദ്ജുഹോഷി ദദാസി യത്തപസ്യസി കൗന്ദേയ തത്കുരുഷോ മദർപ്പണം. യത്കരോഷി യത് അശ്നാസി യദ്ജുഹോഷി ദദാസി യത്തപസ്യസി കൗന്ദേയ തത്കുരുഷോ മദർപ്പണം. അപ്പൊ നമുക്ക് ഇച്ചിരി കൂടി സ്പീഡിൽ പോകണം, സമയമാണ്. കൃഷ്ണ എല്ലാം കൃഷ്ണനുള്ള വഴിപാടായി ചെയ്യുന്നു. പശ്ചാത്തലം നേരത്തെ ഉള്ള ശ്ലോകങ്ങളിലൊക്കെ പറയുന്നുണ്ട്. എന്താണ്? ഭഗവാൻ കൃഷ്ണൻ എന്ത് ചെയ്യുന്നു? നമ്മൾ ഭക്തിയോടെ കൊടുക്കുകയാണെങ്കിൽ എല്ലാം സ്വീകരിക്കും. അപ്പൊ ഇവിടെ അനന്യ ഭക്തി ചെയ്യാൻ സാധിക്കാത്തവരെ കുറിച്ച് ഇവിടെ പറയുന്നുണ്ട്. അനന്യ ഭക്തി ചെയ്യാൻ സാധിക്കാത്തവര്, ഞാൻ ഇതൊന്ന് നോക്കട്ടെ. ഹരേ കൃഷ്ണ. 27ാമത്തെ ശ്ലോകത്തിന്റെ അതിലെന്താണ് പറഞ്ഞിരിക്കുന്നത്? നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ കുന്തിപുത്ര, അതെല്ലാം എനിക്കായി അർപ്പിച്ചുകൊണ്ട് ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത് അല്ലെ? അപ്പൊ അത് എളുപ്പമായിട്ടുള്ളതാണ്. നമ്മളിപ്പോ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് കുറെ അധികം വരുന്നത്. അത് നിഷ്കാമ കർമ്മത്തെ കുറിച്ചാണ് പറയുന്നത്. നിഷ്കാമ കർമ്മയോഗ എന്നാണ് ഇവിടെ പറയുന്നത്. നിഷ്കാമ കർമ്മയോഗ. അനന്യ ഭക്തി ചെയ്യാൻ പറ്റാത്തവർ എന്ത് ചെയ്യുക? നിഷ്കാമ കർമ്മയോഗ ചെയ്യുക എന്നാണ് അവിടെ പറയുന്നത്. അപ്പൊ എന്താണ്? നമ്മൾ ഫലം ഇച്ഛിക്കാതെയുള്ള കർമ്മമാണ് അവിടെ ചെയ്യുന്നത്. അനന്യ ഭക്തി നമ്മൾ പറഞ്ഞു എന്താണ്? ഭഗവാനെ മാത്രം അല്ലെ ഇങ്ങനെ ചിന്തിച്ച് എല്ലാ സമയവും ഭഗവാനെ മാത്രം ചിന്തിച്ച് അങ്ങനെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർ എന്ത് ചെയ്യുക? നിഷ്കാമ കർമ്മയോഗ ചെയ്യുക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അവിടെ എന്താണ്? നിഷ്കാമ കർമ്മയോഗം എന്ന് പറയുമ്പോൾ നമ്മൾ എന്ത് ചെയ്താലും അത് ഭഗവാന് വേണ്ടിയിട്ട് ചെയ്യുന്നു. എന്ത് ഭക്ഷിച്ചാലും ഭഗവാന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഭഗവത് പ്രസാദമായിരിക്കും. എന്തർപ്പിച്ചാലും അത് ഭഗവാന് സ്മരിച്ചുകൊണ്ടായിരിക്കും. എന്ത് നിവേദിച്ചാലും അതും ഭഗവാന് സമർപ്പിച്ചായിരിക്കും. എന്ത് ദാനം ചെയ്താലും അതും ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ ഫലം ഭഗവാന് കിട്ടുന്നു എന്നുള്ളതാണ്. ഇങ്ങനെ എല്ലാം ഭഗവാന് വേണ്ടി എന്ന് വരുമ്പോ അതിന്റെ ഫലം ആർക്ക് കിട്ടിക്കൊള്ളും? ഭഗവാന് കിട്ടിക്കൊള്ളും. അതായത് പാപപുണ്യ ഫലങ്ങളുടെ പ്രതികരണങ്ങളൊന്നും നമുക്കുണ്ടാവില്ല എന്നാണ്. പാപപുണ്യ പ്രതികരണങ്ങളില്ലാതെ നമുക്ക് അതിൽ നിന്ന് മോചനം കിട്ടുന്നു. അപ്പൊ നമ്മൾ എന്ത് കർമ്മം ചെയ്യുമ്പോഴും എന്ത് ചെയ്താലും അത് ഭഗവാന് അർപ്പിച്ച് ചെയ്യുക. ഏത് പരിതസ്ഥിതിയിലും ഭഗവാനെ മറക്കാതിരിക്കുക എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അപ്പൊ എന്താണ്? നമ്മൾ എന്ത് ജോലി ചെയ്താലും ഭഗവാന് അർപ്പിച്ച് ചെയ്യുമ്പോൾ നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നു. ഭക്ഷണം കഴിക്കുമ്പോഴും ഭഗവാനെ അർപ്പിച്ച് നമ്മൾ ഭക്ഷണം കഴിക്കുന്നു. അപ്പോഴും നമ്മൾ ഭഗവാനെ ഓർക്കുന്നു. എന്ത് നിവേദിച്ചാലും ഭഗവാന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോഴും ഭഗവാനെ ഓർക്കുന്നു. നമ്മൾ എന്ത് ത്യാഗം ചെയ്താലും അതും ഭഗവാന് വേണ്ടിയിട്ട്, അപ്പോഴും ഭഗവാനെ സ്മരിക്കുന്നു. എന്ത് ദാനം ചെയ്താലും ഭഗവാന് വേണ്ടിയിട്ട് എന്ന് വരുമ്പോൾ അപ്പോഴും നമ്മൾ ഭഗവാനെ സ്മരിക്കുന്നു. അപ്പൊ നമ്മൾ ഒരിക്കലും ഭഗവാനെ മറക്കുന്നില്ല എന്നാണ്. കാരണം എന്താ? ഇതൊക്കെ നമുക്ക് ചെയ്തേ പറ്റൂ. നമ്മളിവിടെ കർമ്മഭൂമിയിലാണ് ജീവിക്കുന്നത് എന്നതുകൊണ്ട്
നമുക്ക് കർമ്മം ചെയ്തേ പറ്റൂ. നമുക്ക് ആഹാരം കഴിക്കേണ്ടി വരും അല്ലെ? ആഹാരം കഴിക്കണം. കാരണം എന്താണ്? ആഹാരം കഴിച്ചാൽ നമുക്ക് ഭഗവാനെ ആരാധിക്കാനും കൃഷ്ണാവബോധ പ്രവർത്തനങ്ങൾ നടത്താനും ഒക്കെ സാധിക്കും അല്ലെ? അപ്പൊ നമുക്ക് അത്യാവശ്യം ആഹാരം കഴിക്കണം. അതിന് നമ്മൾ കർമ്മങ്ങൾ ചെയ്യണം. പക്ഷെ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. അങ്ങനെ വരുമ്പോ എന്താണ്? നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ഭഗവാൻ അർപ്പിക്കുമ്പോൾ നമുക്ക് പാപപ്രതികരണങ്ങൾ ഉണ്ടാകുന്നില്ല. നമ്മൾ പ്രസാദം മാത്രമേ കഴിക്കൂ. പിന്നെ ഏതാ മതകാര്യങ്ങളിലാണെങ്കിൽ കൃഷ്ണന്റെ അർച്ചനാമൂർത്തിയായിരിക്കും നമ്മൾ എന്ത് ചെയ്യുന്നത്? പൂജിക്കുക. അതേപോലെ തന്നെ നമ്മൾ ത്യാഗം ചെയ്യുന്നു. അതും 24 മണിക്കൂർ നമുക്ക് ധ്യാനിക്കാൻ പറ്റുന്നെങ്കിൽ അത് അത്രയും നല്ലത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇപ്പൊ ഈ കലിയുഗത്തിൽ നമുക്ക് ധ്യാനയോഗം പ്രാവർത്തികമാക്കാനായിട്ട് ബുദ്ധിമുട്ടാണ് അല്ലെ? അതേസമയം നമുക്ക് എന്താണ്? നമ്മൾ ധ്യാനിക്കുമ്പോൾ നമ്മൾ മനസ്സിരുത്തി ഭക്തിയോടെ ഭഗവാനെ ധ്യാനിക്കുക പറ്റുന്ന സമയം. അതേസമയം നമുക്ക് എന്ത് ചെയ്യാം? എവിടെയാണെങ്കിലും നമുക്ക് ഹരേ കൃഷ്ണ മഹാമന്ത്രം ജപിക്കാനായിട്ട് സാധിക്കും. അത് എപ്പോഴും വേണമെങ്കിലും സാധിക്കുന്നതാണ്. അത് കലിയുഗത്തിലെ യജ്ഞമായിട്ട് വരുന്നതാണ്. അപ്പൊ ദാനം ചെയ്യുന്നതും ഭഗവാന് വേണ്ടിയിട്ടായിരിക്കണം. അപ്പൊ എന്ത് ചെയ്താലും ഭഗവാനെ സ്മരിച്ച് ചെയ്യുമ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് ഭഗവാനോട് കൂടുതലായിട്ട് അടുക്കാനായിട്ട് സാധിക്കുന്നു. നമ്മൾ കൂടുതൽ കൂടുതൽ ഭക്തിയുടെ സേവനത്തിലേക്ക് മുഴുകുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 28ാമത്തെ ശ്ലോകം ഇതാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. 28ാമത്തെ ശ്ലോകം. ശുഭാശുഭ ഫലൈരേവം മോക്ഷസേ കർമ്മബന്ധനൈഃ സന്യാസയോഗയുക്താത്മാ വിമുക്തോ മാം ഉപൈഷ്യസേ. അപ്പൊ ഇവിടെ പറയുന്ന ഏതാണ്? നമ്മുടെ ഓരോ പ്രവൃത്തിയും കൃഷ്ണന് സമർപ്പിച്ചതിന്റെ ഫലം എന്തായിരിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ ആരായിട്ട് മാറുന്നു? യുക്തവൈരാഗിയായിട്ട് മാറുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ യുക്തവൈരാഗി എന്ന് പറയുന്നത് എന്താണ്? നമ്മളിവിടെ ഭൗതികതയിൽ ജീവിക്കുമ്പോഴും നമ്മൾ എന്താണ്? അവിടെ ഭൗതിക വൈരാഗിയായിട്ട് ജീവിക്കുന്നു. അതായത് നമുക്ക് ആസക്തി ആരോട് മാത്രമേ കാണുന്നുള്ളൂ? ഭഗവാനോട്. ബന്ധങ്ങളിൽ നിന്നും തഞ്ജന്യങ്ങളായ ഗുണദോഷ ഫലങ്ങളിൽ നിന്നും നിനക്ക് സ്വതന്ത്രമാകാം. ഭഗവാൻ അർജുനനോട് പറയുന്നതാണ്. പരിത്യാഗമെന്ന തത്വം ഉൾക്കൊണ്ട് എന്നിൽ മനസ്സുറപ്പിച്ച് വിമുക്തനായി നിനക്ക് എന്നെ പ്രാപിക്കാം. അപ്പൊ നമ്മൾ ഭൗതിക കർമ്മങ്ങൾ ചെയ്യുന്നു. പക്ഷെ നമ്മൾ എന്താണ്? ഭൗതികതയിൽ ജീവിക്കുമ്പോഴും നമ്മൾ ഭൗതികതയില് വൈരാഗിയായിട്ട് അല്ലെ? അതിനോട് ആഗ്രഹമില്ലാത്ത, അതിൽ നിന്നും ആസക്തി ഇല്ലാത്ത ആളായിട്ട് നമ്മൾ ഇവിടെ ജീവിക്കുന്നു. അപ്പൊ മുക്താത്മാവായിട്ട് നമുക്ക് യുക്തവൈരാഗ്യം എന്നാണ് അതിനെ പറയുന്നത്. യുക്തവൈരാഗ്യം എന്നാണ്. കർമ്മഫലം അത്രയും കൃഷ്ണൻ അർപ്പിക്കുന്നതിനെയാണ് യുക്തവൈരാഗ്യം എന്ന് പറയുന്നത്. കർമ്മഫലം മുഴുവൻ നമ്മൾ നേരത്തെ പറഞ്ഞു എല്ലാം ഭഗവാൻ സമർപ്പിച്ച് ചെയ്യുമ്പോൾ അതിന്റെ ഫലം നമുക്ക് ഉണ്ടാകുന്നില്ല എന്നാണ്. അപ്പൊ സന്യാസത്തിൽ ഉറച്ചു നിന്ന് അനുഷ്ഠിക്കുന്ന ആ കർമ്മങ്ങൾ മനോദർപ്പണത്തിൽ ഇഴുകി ചേർന്ന മാലിന്യമെല്ലാം നീക്കുന്നു. സന്യാസത്തിൽ ഉറച്ചു നിന്നെന്ന് പറയുമ്പോൾ നമ്മൾ സന്യാസി ആകണമെന്നല്ല പറയുന്നത്. എന്താണ്? ത്യാഗ മനോഭാവം അല്ലെ? എല്ലാം ഭഗവാന് സമർപ്പിച്ചുകൊണ്ട് ചെയ്യുന്നതിനെയാണ് ഇവിടെ സന്യാസം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ എല്ലാം ഭഗവാന് സമർപ്പിച്ച് ആ ത്യാഗ മനസ്സോടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ എന്തുണ്ടാകുന്നില്ല? പാപങ്ങൾ ഉണ്ടാകുന്നില്ല. പാപമാലിന്യങ്ങൾ ഹൃദയത്തിൽ അടിയുന്നില്ല. അപ്പൊ പാപമാലിന്യങ്ങളിൽ നിന്ന് എപ്പോഴാണോ നമ്മൾ മുക്തി നേടുന്നത്, അപ്പൊ നമ്മൾ എന്താണ് നമുക്ക് മുക്തി ലഭിക്കാനായിട്ട് അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം ലഭിക്കാനായിട്ട് സാധ്യമാകുന്നു. അപ്പൊ നമ്മൾ ഭഗവത്ധാമം പോകാനായിട്ടുള്ള ഒരു എളുപ്പ വഴിയാണ് എല്ലാം ഭഗവാന് സമർപ്പിച്ച് നമ്മൾ എന്ത് ചെയ്യുക? നമ്മളെ കർമ്മങ്ങളെല്ലാം നിറവേറ്റുക. അപ്പൊ അർജുനനും ചെയ്തത് അത് തന്നെയായിരുന്നു അല്ലെ? അർജുനൻ യുദ്ധം ചെയ്യണ്ടെന്ന് വിചാരിച്ച ആൾ അവസാനം എന്താണ്? ഭഗവാന് വേണ്ടിയിട്ട് ഭഗവാന് സമർപ്പിതനായി യുദ്ധം ചെയ്തു അല്ലെ? അപ്പൊ അതിന്റെ പാപഫലങ്ങൾ ആർക്ക് ലഭിക്കുന്നില്ല? അർജുനന് ലഭിക്കുന്നില്ല. കാരണം എന്താണ്? ഭഗവാന് സമർപ്പിച്ചതായതുകൊണ്ട് അതിന്റെ ഫലം ആർക്കാണ് കിട്ടുന്നത്? ഭഗവാനാണ് കിട്ടുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് മുക്തമാകാനായിട്ട് സാധിക്കുന്നു. അപ്പൊ ഇവിടെ ഭൗതികതയിൽ നമ്മൾ ജീവിക്കുമ്പോഴും വൈരാഗിയായിട്ട് ജീവിക്കുമ്പോൾ നമ്മൾ ആരായിട്ട് മാറുന്നു? യുക്ത വൈരാഗിയായിട്ട് മാറുന്നു. അപ്പൊ അങ്ങനെയുള്ളയാൾ മാം ഉപൈഷ്യസി എന്ന് പറയുന്നു. അപ്പൊ അയാൾക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കുന്നു. എന്നെ പ്രാപിക്കുക എന്ന് വെച്ചാല് ഭഗവാന്റെ ധാമത്തിൽ നമ്മുടെ
ഒറിജിനൽ കുടുംബത്തിലേക്ക് തിരിച്ചു പോകുക എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പൊ മരണാനന്തരം ഭൗതിക ശരീരം ഉപേക്ഷിക്കുമ്പോൾ നമുക്ക് വൈകുണ്ഠത്തിലൊക്കെ എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ഭഗവത് സേവനത്തിനായി ജീവിതം സമർപ്പിക്കുന്ന ആളിനെയാണ് സന്യാസി. എല്ലാം ഭഗവാന് സമർപ്പിക്കുന്ന ആളിനെയാണ് ആരെന്ന് പറയുന്നത്? സന്യാസി എന്ന് പറയുന്നത്. അപ്പൊ അത് എടുത്തു പറയുന്നുണ്ട്. അപ്പോ എന്താണ്? ഭഗവത് ഇച്ഛയ്ക്ക് വിധേയനായ നിത്യദാസനാണ് ഒരു സന്യാസി എന്ന് പറയുന്നത്. എന്തു ചെയ്യുന്നതും ഭഗവാന് വേണ്ടിയിട്ടായിരിക്കും. ഭഗവത് സേവനമായിരിക്കും അദ്ദേഹത്തിന്റെ ഒരേ ഒരു ലക്ഷ്യം. അദ്ദേഹത്തിന് വേറെ തെറ്റായിട്ടുള്ള ആഗ്രഹങ്ങളൊന്നും ഉണ്ടാകത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അദ്ദേഹം വൈഷ്ണവ ഗ്രന്ഥങ്ങളൊക്കെ പറയുന്നതനുസരിച്ച് മുക്തനായി കഴിയാനായിട്ട് മാറാനായിട്ട് ഈ ആർക്ക് സാധിക്കുന്നു? സന്യാസിക്ക്. സന്യാസി എന്ന് വെച്ചാൽ എന്താണ്? ഭഗവത് സേവനം മാത്രം ലക്ഷ്യമാക്കി പ്രവർത്തിക്കുന്ന, കർമ്മങ്ങൾ ചെയ്യുന്ന, സമർപ്പിതനായി കർമ്മങ്ങൾ ചെയ്യുന്ന ആളിന് സാധിക്കുന്നു എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അടുത്ത 28ാമത്തെ ശ്ലോകം. ഇതിന്റെ തുടർച്ചയാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ആരാണ് യഥാർത്ഥ സന്യാസി? ഭഗവാന്റെ സേവനത്തിനായി ജീവിതം അർപ്പിക്കുന്ന അതാണ് അതിലൊഴികെ മറ്റൊന്നിലും താല്പര്യമില്ലാത്ത ആളാണ് യഥാർത്ഥത്തിൽ ഒരു സന്യാസി. അത്തരത്തിലുള്ള ഒരു വ്യക്തി എപ്പോഴും ഭഗവാന്റെ പരമമായ ഹിതമനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു നിത്യദാസനായിട്ട് മാറുന്നു എന്നാണ്. നിഷ്കാമകർമ്മമായിരിക്കും, ദാസനായിരിക്കും, ഭഗവാനിൽ ആശ്രിതത്വം എടുക്കുന്ന ആളായിരിക്കും. അപ്പൊ അദ്ദേഹം ഒരു ശുദ്ധ ഭക്തനാണ്. ശുദ്ധ ഭക്തന്റെ പദ്ധതികളും പ്രവർത്തനങ്ങളും മറ്റുള്ളവർക്ക്, സാധാരണക്കാർക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. താന്ത്രവാക്യ ക്രിയാമുദ്ര വിജ്ഞേഹന പുഞ്ചയ ചൈതന്യ ചരിതാമൃതം മധ്യലീല 23:39 പറയുന്നു. അപ്പൊ ഇതാണ് അങ്ങനെ എപ്പോഴും ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന, ഭഗവാനെ എപ്പോഴും സേവിക്കണമെന്ന് ചിന്തിക്കുന്ന, അതിനു വേണ്ടിയിട്ട് ആസൂത്രണം ചെയ്യുന്ന ആളാണ് ഭഗവത് ധാമത്തിലേക്ക് തിരിച്ചു പോകുന്നത് എന്നാണ് ഇവിടെ 28ാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. 29ാമത്തെ ശ്ലോകം. സമൂഹം സർവഭൂതേഷു ന മേ ദുഷ്യോസ്മി ന പ്രിയഃ യേ ഭജന്തി തു മാം ഭക്ത്യാ മയിരേതേഷു ചാപ്യഹം. അപ്പൊ 29ാമത്തെ ശ്ലോകം. കൃഷ്ണൻ എല്ലാവർക്കും തുല്യനാണ്, എന്നാൽ ഭക്തനോട് പ്രത്യേക ചായ്വുള്ളവനാണ് അല്ലെ. അപ്പൊ നമ്മൾ എപ്പോഴും പഠിക്കുന്നത് ആരോടും കൂറ് കാണിക്കത്തില്ല ഭഗവാൻ എന്ന് പറയല്ലേ. പക്ഷെ എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവും ഇല്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തിപുരസര ആരാണോ എന്നെ സേവിക്കുന്നത് അയാൾ എൻ്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ അതാണ് വിവർത്തനത്തിൽ കൊടുത്തിരിക്കുന്നത്. അപ്പൊ ഭഗവാൻ ആരോടും അസൂയയില്ല, ആരോടും പാർഷ്യാലിറ്റി ഇല്ല അല്ലെ. അപ്പൊ അതാണ് വലിയവനെന്നോ ചെറിയവനെന്നോ ഒന്നുള്ള ഒരു വ്യത്യാസം, ഭക്തനെന്നോ അഭക്തനെന്നോ സുരനെന്നോ അസുരനെന്നോ ഒരു വ്യത്യാസവും ഭഗവാനില്ല. പക്ഷെ ഒരു ശുദ്ധ ഭക്തൻ ഭഗവാനെ സമീപിക്കുമ്പോൾ അദ്ദേഹത്തോട് ഒരു കൂറുണ്ടാകും. ഏതുപോലെയാണ് ഉപമ പറഞ്ഞിരിക്കുന്നത്? മഴക്കാറിനെ പോലെയാണ് അദ്ദേഹം എന്നാണ് ഇവിടെ പറയുന്നത്. മഴക്കാറ് എന്ന് പറയുമ്പോൾ കാർമേഘം മഴ പെയ്യിക്കുന്നത് എല്ലായിടത്തും, ആളുകൾ പാർക്കുന്നിടത്തും കാണും, പാർക്കാത്തിടത്തും കാണും, മലയിലും കാണും. അതേപോലെ തന്നെ സമതല പ്രദേശങ്ങളിലും കുണ്ടിലും കുഴിയിലും എല്ലാം മഴവെള്ളം വരും അല്ലെ. അപ്പൊ മഴക്കാറിന് വ്യത്യാസമില്ല, അതിന്റെ ജോലി അത് ചെയ്യുന്നു അല്ലെ. അതിനെ ചെയ്യാൻ എന്താണ് ഉദ്ദേശിച്ചിരിക്കുന്നത് എന്ന് വെച്ചാൽ അത് ചെയ്യാം. അപ്പൊ അതെല്ലാവരും ആവശ്യമുള്ളവർ അത് ഉപയോഗിക്കും, ആവശ്യമില്ലാത്തത് അങ്ങനെ പാഴായി പോകും അല്ലെ. അപ്പൊ ഇവിടെ ഭഗവാനും മഴക്കാറിനെ പോലെയാണ്, ആരോടും പ്രത്യേകിച്ച് പക്ഷപാതമില്ല. എല്ലാവരെയും, ചണ്ടാളനെയും ബ്രാഹ്മണനെയും എല്ലാവരെയും, പക്ഷിമൃഗാദികളെയും മനുഷ്യരെയും എല്ലാവരെയും ഒരേപോലെ ഭഗവാൻ കാണുന്നു. എന്നാ ഒരു ശുദ്ധ ഭക്തനെ കണ്ടാല് ഭഗവാന് കൂടുതൽ പ്രീതി കാണും അല്ലെ. കാരണം എന്താണ്? ആ ശുദ്ധ ഭക്തന് വേണ്ടുന്നതെല്ലാം ഭഗവാൻ യോഗൈശ്വര്യം അല്ലെ, എല്ലാം ഭഗവാൻ നൽകും. ആ ആളിന് എന്താണോ ആവശ്യം അത് സാധിച്ചു കൊടുക്കുകയും ചെയ്യും. അറിഞ്ഞ് ചോദിച്ചില്ലെങ്കിലും സാധിച്ചു കൊടുക്കാൻ ഇവിടെ പറയുന്നു. അങ്ങനെയുള്ള ഒരാൾ ഇവിടെ ജീവിക്കുകയാണെങ്കിൽ ഭഗവാനിൽ കുടികൊള്ളുന്നവരാണ് യോഗികൾ എന്ന് പറയുന്നത്. അവർക്ക്
യോഗികൾ എപ്പോഴും ഭഗവാനെ ധ്യാനിച്ച് ഇരിക്കുകയാണെങ്കിൽ എന്താണ് മൈതേ അവർ എന്നിൽ ആകുന്നു എന്ന് ഭഗവാൻ പറയുന്നു. അങ്ങനെ വരുമ്പോൾ ഭഗവാൻ അവരിലും വാഴുന്നു. അപ്പം നമ്മുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാന്റെ മനസ്സിൽ നമ്മളുമുണ്ട് എന്നതാണ് ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്രത്തോളം ഭഗവാനെ വിളിക്കുന്നു അത്രത്തോളം ഭഗവാൻ നമ്മുടെ ഉള്ളില് നമ്മുടെ കൂടെ ഉണ്ടാകും അല്ലെ. അപ്പൊ നമ്മുടെ മനസ്സിൽ ഭഗവാൻ ഉണ്ടെങ്കിൽ ഭഗവാന്റെ മനസ്സിൽ നമ്മൾ കാണും. അതുകൊണ്ടാ പറഞ്ഞ മരണ സമയത്ത് ഭഗവാൻ നമ്മളെ മറക്കത്തില്ല, നമ്മൾ മറന്നാലും എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ധാമാം പ്രപദ്യന്റെ താം സദൈവ ഭജാമ്യഹം, എനിക്ക് സ്വയം സമർപ്പിക്കുന്നവരെ അതേ വിധത്തിൽ ഞാൻ രക്ഷിക്കുന്നു എന്നാണ്. ഇപ്പൊ ഗജേന്ദ്രൻ ഒരു പുഷ്പം എടുത്തിട്ട് പ്രാർത്ഥന നടത്തി അല്ലേ, അപ്പൊ എന്ത് ചെയ്തു, ഭഗവാൻ ഗജേന്ദ്രനെ മുതലയുടെ വായിൽ നിന്ന് രക്ഷിച്ചു. അപ്പൊ എങ്ങനെയാണോ ഭഗവാന് എല്ലാവരും സമർപ്പിതരാകുന്നത് ആ വിധത്തിൽ. അപ്പൊ നമ്മൾ അങ്ങോട്ട് എത്ര ഭക്തിയുണ്ടോ അതേപോലെ ഭഗവാന്റെ കടാക്ഷം കാരുണ്യം നമ്മളിലും ഉണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ അത് ഏതുപോലെയാണ്, പൊൻമോതിരത്തിന് മേൽ വൈരക്കല്ല്. അപ്പൊ ഒരു ഭക്തൻ എന്ന് പറയുന്നത് ഒരു സ്വർണം കൊണ്ടുള്ള മോതിരമാണെങ്കിൽ അതിൽ ഒരു ഡയമണ്ട് വെച്ചാൽ എന്തായിരിക്കും എന്നുള്ളതാണ് ഭക്തന്റെ അല്ലെ. സ്വർണ്ണ മോതിരത്തിന്റെ മുകളിൽ എന്ത് കാണുന്നു, ഭഗവാൻ എന്ന് പറയുന്ന ഡയമണ്ട്. അപ്പൊ അതേപോലെയാണ് ഭക്തനും ഭഗവാനും തമ്മിലുള്ള ബന്ധം. കൂടുതൽ എന്ത് ചെയ്യുന്നു, അത് പ്രചോദിക്കുകയും ചെയ്യും, കൂടുതൽ ഭംഗിയുള്ളതാകുകയും ചെയ്യും അല്ലെ. അപ്പൊ ഭക്തനെ ഭഗവാൻ എപ്പോഴും എന്താണ് കൈവിടില്ല, എപ്പോഴും കടാക്ഷിക്കുന്നു. ഭക്തന്റെ ഉള്ളിൽ എപ്പോഴും ഭഗവാനുണ്ട്, ഭഗവാന്റെ ഉള്ളിൽ എപ്പോഴും ഭക്തനുമുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരികൃഷ്ണ അതാണ് ഭക്തൻ ആണ്. ഭൃഗു മഹർഷി ഭഗവാന് നെഞ്ചത്ത് ചവിട്ടിയപ്പോഴും മഹർഷിയെടുത്ത് ഭഗവാൻ ചോദിച്ചത് എന്താ, അങ്ങക്ക് കാല് വേദനിച്ചോ എന്നാണ് ചോദിച്ചത് അല്ലെ. അപ്പൊ എന്താണ്, അത്രയ്ക്ക് ഭഗവാന് ഭക്തന്മാരോട് സ്നേഹമാണ് എന്നാണ് പറയുന്നത്. ഭഗവാൻ ഒരു കൽപ്പവൃക്ഷം പോലെയാണെന്നാണ് അടുത്ത ഉപമ പറയുന്നത്. അപ്പൊ ഇതാ കൽപ്പവൃക്ഷം എന്ന് പറയുന്നത് എന്താണ്, എന്ത് ചോദിച്ചാലും തരുന്നതാണ് കൽപ്പവൃക്ഷം അല്ലെ. അപ്പൊ നമ്മുടെ ആവശ്യങ്ങളെല്ലാം നമ്മൾ മനസ്സിൽ വിചാരിച്ചാലും വിചാരിച്ചില്ലെങ്കിലും ഭഗവാൻ എന്ത് ചെയ്യും, അറിഞ്ഞ് നമുക്ക് തരും എന്നാണ്. അപ്പൊ നമുക്കത് ലഭ്യമാകും എന്നാണ്. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചിലപ്പോൾ നമ്മൾ പറയത്തില്ല, മനസ്സിലൊരു സങ്കടം വെച്ച് ഇങ്ങനെ ഇരിക്കും അല്ലെ. ഭഗവാൻ പ്രാർത്ഥിക്കും പക്ഷെ സങ്കടം പറയത്തില്ല. പക്ഷെ ഭഗവാൻ എന്താണ്, ഭക്തനാണെങ്കിൽ, നമ്മൾ ഭക്തരാണെങ്കിൽ ഭഗവാന് നമ്മുടെ മനസ്സിലുള്ളത് വായിച്ചറിയാൻ സാധിക്കും അല്ലെ. അപ്പൊ ബ്രഹ്മാവ് എല്ലാവരും സങ്കടം പറയാൻ പോകുമ്പോ ക്ഷീരസമുദ്ര തീരത്ത് പോയി നിന്ന് മനസ്സിൽ ഇങ്ങനെ പറയുകയാണ് അല്ലെ. അവരെല്ലാം മനസ്സിൽ ആലോചിക്കുകയാണ്. അപ്പൊ ഭഗവാൻ അതെല്ലാം മനസ്സിലാക്കി അവരുടെ ഹൃദയത്തില് മറുപടി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അല്ല നേരിട്ട് സംസാരിച്ചല്ല കാര്യങ്ങൾ അവതരിപ്പിക്കുന്നതും മറുപടി കിട്ടുന്നത്. അതേപോലെ നമ്മുടെ മനസ്സ് ഭഗവാൻ എപ്പോഴും, ഹൃദയം ഭഗവാൻ എപ്പോഴും വായിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഭക്തരോട് കൂടുതൽ കാരുണ്യം ഭഗവാൻ ഉണ്ടാകും എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ആ കാര്യങ്ങളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഹരേ കൃഷ്ണ. അത് തന്റെ ഭക്തർക്ക് കൃഷ്ണന്റെ ഇതാണ് തന്റെ പ്രത്യേക ശ്രദ്ധ ഭഗവാൻ നൽകുന്നു. ഹരേ കൃഷ്ണ. എന്നെ ശരണം പ്രാപിക്കുന്നതനുസരിച്ച് ഏവർക്കും ഞാൻ തക്കതായ പ്രതിഫലം നൽകുന്നു. ഭഗവാനും അദ്ദേഹത്തിന്റെ ഭക്തരും ബോധമുള്ളവരായതുകൊണ്ട് ഈ ആധ്യാത്മിക ബന്ധം നിലനിൽക്കുന്നു. അപ്പൊ എന്താണ് അവിടെ എന്താണ് യോഗ നടന്നു അല്ലെ. ഭഗവാനുമായിട്ടുള്ള ഒരു ബന്ധം സ്ഥാപിക്കാനായിട്ട് ആർക്ക് സാധിക്കുന്നു, ഭക്തർക്ക് സാധിക്കും അല്ലെ. ഭഗവാനുമായിട്ട് യോഗയിൽ എത്തിച്ചേരാനായിട്ട് റിലേഷൻഷിപ്പ് അല്ലെ, ഭഗവാനുമായി ബന്ധത്തിൽ ഏർപ്പെടാനായിട്ട് ഭക്തർക്ക് സാധിക്കുന്നു. നമ്മുടെ സാമ്യം പറയും, ഭഗവാനും ജീവാത്മാവും നിത്യമായി തിളങ്ങുന്നു. പൊന്മോതിരവും വൈരക്കല്ലും അതെന്താണ്, രണ്ടും നിത്യമായിട്ട് തിളങ്ങുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഭക്തൻ എന്ന് പറയുന്നത് എന്നും ഏതാണ്, പ്രശോഭിക്കുന്ന ആളാണ്. അതുപോലെ തന്നെ ഭഗവാനും ശാശ്വതമായിട്ട് ഏതാണ്, ശോഭയുള്ള ആളാണ് ഭഗവാൻ അല്ലെ. അപ്പൊ ഭക്തനും ഭഗവാനും എന്നും പ്രശോഭിക്കും എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ വ്യക്തിത്വവും ആൾമാറാട്ട് തത്വശാസ്ത്രവും പറയുന്നു. അപ്പൊ ഇവിടെ എന്താണ്, ഭഗവാൻ തന്റെ ഭക്തരോടുള്ള പക്ഷപാതമാണ് എന്നാണ് ഇവിടെ പറയുന്നത്. പ്രത്യേക കാരുണ്യം നമുക്ക് മക്കളോട് മറ്റെല്ലാവരെയും സ്നേഹിക്കുന്ന പോലെ ആയിരിക്കത്തില്ല മാതാപിതാക്കൾ സ്വന്തം മക്കളെ സ്നേഹിക്കുന്നത് അല്ലെ. ഇപ്പൊ സോഷ്യൽ വർക്കേഴ്സ് എന്ന് പറയും അല്ലെ, സാമൂഹ്യ സേവകരെന്ന് പറയും. അവരെല്ലാവരെയും മനുഷ്യത്വവാദികളൊക്കെ
അപ്പൊ അവരെന്താണ് എല്ലാവരെയും സ്നേഹിക്കുന്നു എന്ന് പറയുന്നെങ്കിലും അവർക്ക് സ്വന്തം മക്കളോട് ഒരു പ്രത്യേക കൂറ് കാണും അല്ലെ. അപ്പൊ അതേപോലെയാണ് എന്നാണ് ഇവിടെ പറയുന്നത്. ഇതൊക്കെ നമ്മൾ പറഞ്ഞത് കൽപ്പവൃക്ഷം ആ കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞതാണ്. ഏതാ ഭഗവാന്റെ പ്രത്യുപകാരം കർമ്മനിയമപ്രകാരം പരിഗണിക്കേണ്ടതില്ല. ഭഗവാനും അദ്ദേഹത്തിന്റെ ഭക്തരും പ്രവർത്തിക്കുന്ന അതീന്ദ്രിയ അവസ്ഥയിൽപ്പെട്ടതാണ്. അപ്പൊ നമ്മൾ സാധാരണ രീതിയിൽ കാണുന്ന കൂറല്ല ഇവിടെ. എന്താണ് ആ നിഷ്പക്ഷതയല്ല ഇവിടെ. നമ്മൾ ഭഗവാനും ഭക്തരും എന്ന് പറയുമ്പോൾ രണ്ടുപേരും ഏത് തരത്തിലാണ്? അതീന്ദ്രിയ തലത്തിലാണ്. അതുകൊണ്ട് പ്രത്യേകത കാണും എന്നാണ്. ഭക്തി സേവനം ഭൗതിക ലോകത്തിന്റെ പ്രവർത്തനമല്ല, മറിച്ച് നിത്യതയും ആനന്ദവും അറിവും പ്രബലമായിട്ടുള്ള ഏത് ലോകം? വൈകുണ്ഠ ലോകത്തെ ആധ്യാത്മിക ലോകത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഭക്തനും ഭഗവാനും ഏത് തലത്തിൽ നിൽക്കുന്നു? ആധ്യാത്മിക തലത്തിലാണ് കുടികൊള്ളുന്നത്. ഭക്തനും ഭഗവാനും ആധ്യാത്മിക തലത്തിലാണ്. ഹരേ കൃഷ്ണ. അടുത്ത 30-31 ശ്ലോകങ്ങള്. ഹരേ കൃഷ്ണ. 30-ാമത്തെ അഭിചേത്സു ദുരാചാരോ ഭജതേ മാമനന്യഭാഗ് സാധുരേവ സമന്തവ്യ സമ്യക് വ്യവസിതോ ഹി സഹ. 31 ക്ഷിപ്രം ഭവതി ധർമാത്മാ ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതേ. അപ്പൊ 30-31 പറയുന്നത് ഒരാൾ അത്യന്തം ഹീനമായൊരു ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് വെച്ചാൽ ശ്രേഷ്ഠൻ എന്ന് കരുതണം. കാരണം തന്റെ ദൃഢനിശ്ചയത്തിൽ വിശ്വാസത്തിൽ അദ്ദേഹം ശരിയായിട്ട് വർത്തിക്കുന്നു എന്നാണ് 30-ാമത്തെ പറയുന്നത്. അപ്പൊ എന്താണ്? ഒരാള് ഹീനകൃത്യം ചെയ്താൽ പോലും എന്ത് ചെയ്യണം? അദ്ദേഹം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം എന്ത് ചെയ്യണം? ശ്രേഷ്ഠനായിട്ട് കണക്കാക്കണം. നമുക്ക് അജാമിളന്റെ കാര്യം അറിയാം. അദ്ദേഹം നേരത്തെ ഭക്തനായിരുന്നു, പിന്നീട് എന്തായിട്ട് മാറി? അദ്ദേഹം ഒരു പാപിയായിട്ട് മാറി, പാപകർമ്മങ്ങൾ ചെയ്ത ആളായിട്ട് മാറി. പക്ഷെ പിന്നീട് അദ്ദേഹം ഭഗവാനും അറിയാതെയാണെങ്കിലും വിളിച്ചു, നാരായണ എന്ന് വിളിച്ചു. അപ്പൊ അത് ഭഗവാന്റെ കാരുണ്യത്തിന് അത് ഇടയായി. കാരണം എന്താ? അദ്ദേഹം മുമ്പ് ഭക്തനായിരുന്നു അല്ലെ. അപ്പൊ വീണ്ടും ഭക്തിയുടെ സേവനം ചെയ്യാനുള്ള അവസരം അദ്ദേഹത്തിന് ലഭ്യമായി. അങ്ങനെ അദ്ദേഹത്തിന് ഭഗവത് ധാമത്തിൽ എത്താനായിട്ട് സാധിച്ചു. പിന്നെ ദ്യഗായ് മാതായി കഥ നമുക്കറിയാം അല്ലെ. രണ്ടുപേരും ബ്രാഹ്മണ പുത്രന്മാരാണെങ്കിലും അവര് നീചകർമ്മങ്ങളാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവർക്കും എന്ത് ചെയ്തു? ചൈതന്യ മഹാപ്രഭു നിത്യാനന്ദ പ്രഭു എന്ത് ചെയ്തു? അവരോട് കാരുണ്യം കാട്ടുകയും അവര് ശുദ്ധഭക്തന്മാരായിട്ട് മാറുകയും ചെയ്തു. അപ്പൊ ഒരു പാപകർമ്മം ചെയ്തു എന്ന് ഹീന പ്രവർത്തി ചെയ്താലും അവര് ഭക്തിയുടെ സേവനം ചെയ്യാൻ സാധിച്ചാൽ അവരായതായിട്ട് കണക്കാക്കണം, ശ്രേഷ്ഠരായിട്ട് കണക്കാക്കണം. അപ്പൊ ഒരിക്കൽ വീണു പോയി എന്ന് വെച്ചിട്ട് അവരെന്നും പാപികളായിട്ട് അല്ലെങ്കിൽ മോശക്കാരായിട്ട് മോശ ജീവിതം നയിച്ചവർ അല്ലെ, ഒരിക്കൽ നയിച്ചിരുന്നു എന്നതുകൊണ്ട് അവര് നീച ആളുകളായിട്ട് കണക്കാക്കരുത് എന്നാണ് ഇവിടെ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ ഏതാണ്? ദുരാചാരഹ എന്ന വാക്ക് പറയുന്നത് ഏതാണ്? അത് വേണ്ടുന്ന വിധത്തിൽ തന്നെ മനസ്സിലാക്കണം. ബദ്ധനായ ജീവാത്മാവിന്റെ പ്രവർത്തനത്തിനെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ബദ്ധനായ ജീവാത്മാവ് സ്വജീവിതത്തിൽ പല പ്രവർത്തികൾ ചെയ്യേണ്ടി വരും. അത് ചിലപ്പോൾ എന്താണ്? ബദ്ധ അവസ്ഥയിൽ സഹജമായിട്ടുള്ള കാര്യങ്ങളായിരിക്കും. അത് ചിലപ്പോൾ അത് ഭക്തിയുടെ സേവനത്തിന്റെ പാതയിൽ വരുന്നതായിരിക്കത്തില്ല. പിന്നെ ചെയ്യുന്ന എന്താണ്? ഭക്തിപൂർവമായിട്ടുള്ള സേവനം ചെയ്യുന്നവരും ഉണ്ട്. അങ്ങനെ 2 തരത്തിലുള്ള ആളുകളുണ്ട്. ഭക്തിയുടെ സേവനം ആദ്യമേ ചെയ്യാത്തവർ പാപപ്രവർത്തികൾ ചെയ്തിരുന്നവരാണെങ്കിലും പിന്നീട് ഭക്തിയുടെ സേവനത്തിൽ എത്തുകയാണെങ്കിൽ അവരെ ശ്രേഷ്ഠരായിട്ട് നമുക്ക് കണക്കാക്കാം എന്നാണ് പറയുന്നത്. അതേപോലെ തന്നെ പറയുന്നു അജാമിളനെ പോലെ കൃഷ്ണാവബോധമായ ഒരു മനുഷ്യൻ സാമൂഹ്യമായോ രാഷ്ട്രീയമായോ ഹീനമായി ഗണിക്കപ്പെടുന്ന ഒരു പ്രവൃത്തി ചെയ്തെന്ന് വരാം. ആ ക്ഷണികമായ പതനം അയാളെ അനർഹനാക്കി കളയുന്നില്ല. ഭക്തിയുടെ സേവനത്തിന് അദ്ദേഹവും എന്താണ്? അർഹനാണ്. ഒരു വ്യക്തി പതിതനായി പോയാലും ഉള്ളഴിഞ്ഞ് ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം ഹൃദയസ്ഥനായ ഭഗവാൻ അയാളെ വിശുദ്ധീകരിച്ച് മാപ്പ് കൊടുക്കുമെന്ന് ഭാഗവതം പറയുന്നു. അപ്പം ഇതാണ് പരമാത്മാ രൂപത്തിലുള്ള ഭഗവാൻ എന്ത് ചെയ്യുന്നു? അയാൾക്ക് മാപ്പ് കൊടുക്കുന്നു എന്നാണ്. ഭക്തന്റെ മുഖ്യ ലക്ഷണം ഒന്ന് മാത്രം, ഇടവിടാതെ അചഞ്ചലമായ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുക എന്നാണ്.
അപ്പൊ എന്താണ് നമ്മൾ ഹീനപ്രവർത്തി ചെയ്തു എന്ന് വെച്ചിട്ട് അയാളെ തള്ളിക്കളയരുത്. അയാൾക്ക് വീണ്ടും ചാൻസ് കൊടുക്കാം. അയാൾക്ക് ഭക്തിയുത സേവനം തുടർച്ചയായി ചെയ്ത് എന്ത് ചെയ്യാം, ഭഗവത്ധാമത്തിൽ അദ്ദേഹത്തിന് എത്തിച്ചേരാനായിട്ട് സാധിക്കും. പിന്നെ ഒരു ഉപമ പറയുന്നുണ്ട്, ഭക്തിയുത സേവനം ചെയ്തിട്ട് ഒരാൾ പെട്ടെന്ന് എന്തെങ്കിലും ഹീന പ്രവർത്തി ചെയ്താൽ അത് ഏതുപോലെ കണക്കാക്കണം, ചന്ദ്രനിൽ കാണുന്ന കളങ്കം പോലെ മാത്രമേ അതിനെ കണക്കാക്കാവൂ. എന്നുവെച്ചാൽ ചന്ദ്രൻ എപ്പോഴും തിളങ്ങി നിൽക്കുന്നതാണ് അല്ലെ. അപ്പൊ അതില് ഒരു എന്താണ്, ചില പാടുകൾ കാണാം, കറുത്ത പാടുകൾ കാണാം. നമ്മൾ ടെലിസ്കോപ്പ് ഒക്കെ വെച്ച് നോക്കുമ്പോ കാണാം, അല്ലാതെയും കാണാം. അപ്പൊ അതുപോലെ എന്ന് വെച്ചിട്ട് പിന്നെ ചന്ദ്രന്റെ പ്രകാശത്തിന് മങ്ങലേൽക്കുന്ന, ചന്ദ്രന്റെ പ്രാധാന്യം കുറയുന്നുണ്ടോ? ഇല്ല അല്ലെ. അതിന് ചില മാർക്കുകൾ, കളങ്കമായിട്ടുള്ള ഏതുപോലെ പാടുകൾ കണ്ടാലും, കറുത്ത പാടുകൾ കണ്ടാലും ചന്ദ്രന്റെ മാഹാത്മ്യം കുറയുന്നില്ല. എന്നതുപോലെ തന്നെ ഭക്തിയുത സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആൾ അറിയാതെ എന്തെങ്കിലും ഹീനമായിട്ട് വീണുപോയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ എന്ത് ചെയ്യരുത്, തള്ളിക്കളയരുത്. അദ്ദേഹത്തെ ഭക്തിയുത സേവനത്തിൽ വീണ്ടും കൊണ്ടുവരിക എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ അതൊരു തെറ്റായിട്ട് കണക്കാക്കാതെ അദ്ദേഹത്തിന് വീണ്ടും ഭക്തിയുത സേവനത്തിൽ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് മോചനത്തിന് അർഹത ഉണ്ടാക്കണം. അടുത്ത 31ാമത്തെ ശ്ലോകം. ക്ഷിപ്രം ഭവതി ധർമാപ്യ ധർമാത്മാ ശശ്വത് ശാന്തിം നിഗച്ഛതി കൗന്ദേയ പ്രതിജാനീഹി നമേ ഭക്ത പ്രണശ്യതി. അവിടെ പറയുന്നുണ്ട്, അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ച് പ്രഖ്യാപിക്കൂ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്ത് ചെയ്യണം? ഭക്തിയുത സേവനം നമ്മൾ ചെയ്യുകയാണെങ്കിൽ, നവയുധ ഭക്തി സേവനം ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഹൃദയത്തിലെ എല്ലാ മാലിന്യങ്ങളും കാർമേഘ പടലങ്ങളും മാറിപ്പോകും എന്നാണ്. നമ്മുടെ ഹൃദയം ശുദ്ധമാകുന്ന ഒരാളിനാണ് ഭാഗവതത്തിൽ പറയുന്നത്, ഭാഗവതം കേൾക്കാനായിട്ടും പഠിക്കാനും അർഹത, ഒരേ ഒരു യോഗ്യത ഹൃദയ മാലിന്യങ്ങൾ ഇല്ലാതെ ശുദ്ധ ഹൃദയത്തോടുകൂടി ശ്രവണം നടത്തുകയാണ് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ എന്താണ്, ഭക്തൻ സ്വഹൃദയത്തിൽ ഭഗവാനെ പ്രതിഷ്ഠിക്കുമ്പോൾ അതിലെ പാപ മാലിന്യങ്ങളെല്ലാം സ്വാഭാവികമായി തന്നെ തേഞ്ഞു മാഞ്ഞു പോകും എന്നാണ് പറയുന്നത്. ഹരേ കൃഷ്ണ. അങ്ങനെ വരുമ്പോ എന്താണ്, മ്ലേച്ഛമായ പ്രവർത്തികൾ അയോഗ്യരാക്കില്ല, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. ഹരേ കൃഷ്ണ. അപ്പൊ നിരന്തരമായ ഭഗവത് ധ്യാനം എന്ത് ചെയ്യുന്ന ഒരു ഭക്തനെ പരിശുദ്ധനാക്കും. അപ്പൊ എപ്പോഴും നമ്മൾ ഹരേ കൃഷ്ണ മഹാമന്ത്രം ചെയ്യുക. അതേപോലെ തന്നെ ധ്യാനം എന്ന് പറയുമ്പോൾ മന്ത്രം ജപിക്കുന്നതും ധ്യാനം തന്നെയായിട്ട് വരും അല്ലെ. മനസ്സിരുത്തി നമ്മൾ ഭഗവാന്റെ മന്ത്രങ്ങൾ ചെല്ലുമ്പോൾ അതെന്തായിട്ട് മാറും, നമുക്ക് സങ്കീർത്തനവും അതേപോലെ തന്നെ നാമജപവും നമുക്ക് ധ്യാന അവസ്ഥയിലോട്ട് എത്താനായിട്ട് നമ്മളെ സഹായിക്കും. അല്ലാതെ നമ്മൾ അഷ്ടാംഗ മാർഗത്തിൽ ഉയർന്ന തലത്തിൽ വരുന്നത് ധ്യാനമാണ്. എന്തായാലും ഭഗവാനെ ഏതു നേരവും മനസ്സിൽ സ്മരിക്കുകയാണ്, ചിന്തിക്കുകയാണ്. അതാണ് യഥാർത്ഥത്തില് എന്തായിട്ട് വരുന്നത്, ധ്യാനമായിട്ട് പറയുന്നത്. അപ്പോൾ ഉന്നത നിലയിൽ നിന്ന് പതനം സംഭവിച്ചാലും ചില പ്രായശ്ചിത്ത ക്രിയകളൊന്നും നമ്മൾ വേറെ ചെയ്യേണ്ടത്. നമ്മൾ ഒരു ക്ഷേത്രത്തിൽ കയറി അവിടെ എന്തെങ്കിലും നമ്മൾ തെറ്റ് ചെയ്താൽ അവിടെ ഉടൻ തന്നെ പ്രായശ്ചിത്തം ചെയ്യുമല്ലേ, മിക്ക പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ. പക്ഷെ ഇവിടെ എന്താ പറയുന്ന, പ്രഭുപാദർ പറയുന്ന എന്താണ്, പ്രത്യേകിച്ച് പ്രായശ്ചിത്തം വേറെ ചെയ്യേണ്ട. അതിനും വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക, അത്രയും കൂടെ ഹരേ കൃഷ്ണ ഹരിനാമം ജപിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ കൂടുതൽ ഹരിനാമം ജപിച്ച് നമുക്ക് പ്രായശ്ചിത്തം ചെയ്യാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് ക്രിയകളൊന്നും ആവശ്യമില്ല എന്നാണ്. മന്ത്രോച്ചാരണം നിലയ്ക്കാതെ തുടർന്ന് ചെയ്താൽ മാത്രം മതിയാകും, നമുക്ക് തെറ്റുകൾക്കുള്ള പ്രായശ്ചിത്തമാകും. അതിന്റെ കൂടെ നമ്മൾ എന്ത് ചെയ്യുന്നു, മറ്റ് ഭക്തിയുത സേവനങ്ങളും നമുക്ക് ചെയ്യാവുന്നതാണ്. ഹരേ കൃഷ്ണ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉപസംഹാരത്തിൽ ശ്രീല പ്രഭുപാദ ഭാവാർത്ഥം പറഞ്ഞുകൊണ്ട് ഉപസംഹരിക്കുന്നു. ഒരുവൻ ഭക്തിയാൽ തന്നെ മെച്ചപ്പെടുന്നില്ലെങ്കിൽ അവൻ ഉയർന്ന ഭക്തനല്ലെന്ന് മനസ്സിലാക്കുക. അപ്പൊ നാമജപം എത്ര ജപിച്ചിട്ട് അദ്ദേഹം ഭക്തിയിൽ ഉയരുന്നില്ലെങ്കിൽ അദ്ദേഹം ആരല്ല, യഥാർത്ഥ ഒരു ഭക്തനല്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഇവിടെ ഇത് പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ശുദ്ധഭക്തൻ ഏത് ആകസ്മികമായ ഉദ്ദേശത്താലോ ഹീനമായി പെരുമാറുന്നയാൾക്ക് ശുദ്ധഭക്തനാകാനായിട്ട് സാധിക്കും. അപ്പം അർജുനന്റെ അടുത്ത് അർജുനനെ കൊണ്ട് പറയിക്കുന്ന എന്തുകൊണ്ടാണ്, ഭഗവാന്റെ ഒരു ഉത്തമ ഭക്തനാണ് അർജുനൻ അല്ലെ. അപ്പൊ ഭഗവാൻ പറയുന്നതിനേക്കാളും ഭഗവാൻ ഇഷ്ടം എന്താണ്, ഭക്തനെ കൊണ്ട് പറയിക്കുന്നതാണ്.
ഭഗവാൻ ഇഷ്ടം. അതുകൊണ്ടാണ് ഭഗവാൻ അർജുനനെ കൊണ്ട് പറയിക്കുന്നത്. ഇവിടെ മായ അപഹൃത ജ്ഞാന ആസുര ഭാവം ആശ്രിതാഹ. ശ്രീമദ് ഭാഗവതത്തില് പറയുന്നതാണ്. എന്താണ് നമ്മൾ എന്ത് ചെയ്യുക? ഹീനപ്രവർത്തികളിൽ ഏർപ്പെടുകയും തന്റെ വ്യവസ്ഥകൾക്ക് വിപരീതമായിട്ട് അല്ലെ കൃഷ്ണന് എന്താണ് അത്തരമൊരു ഭക്തനെ ഹീനപ്രവർത്തി ചെയ്താലും ശരിയായ ഭക്തനാണെങ്കിൽ ഭഗവാൻ അദ്ദേഹത്തെ ശുദ്ധീകരിക്കുന്നു, ഹൃദയത്തിലിരുന്ന് ശുദ്ധീകരിക്കുന്നു. നമ്മൾ പഠിച്ചു. അപ്പൊ ഇവിടെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതാണ് ആചാരപരമായ ശുദ്ധീകരണ ചടങ്ങുകൾ ആവശ്യമില്ല. ഹരേ കൃഷ്ണ മഹാമന്ത്രം കൂടുതലായിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഉരുവിടുക. നാമജപം കൊണ്ട് തന്നെ നമുക്കത് നേടാനായിട്ട് സാധിക്കും. പാപങ്ങൾ ഇല്ലാതാക്കാനായിട്ട് സാധിക്കും. അത് തന്നെയാണ് യഥാർത്ഥത്തിലുള്ള എന്താണ് പശ്ചാത്താപം. 32-ാമത്തതില് മാഹി പാർത്ഥ വ്യഭാശ്രിത്യ പാപയോ നഃ സ്ത്രീയോ വൈശ്യ തഥാ ശൂദ്ര തേപി യാന്തി പരാം ഗതിം മാം ഹി പാർത്ഥ വ്യഭാശ്രിത്യ ഏപിഷു പാപയോ നയഃ സ്ത്രീയോ വൈശ്യ തഥാ ശൂദ്ര തേപി യാന്തി പരാം ഗതിം. അപ്പൊ എന്താണ് അവിടെയും പറയുന്ന? യോഗ്യതയില്ലാത്ത വിഭാഗങ്ങൾ പോലും കൃഷ്ണനെ അദ്ദേഹത്തിന്റെ കാരുണ്യത്താൽ നേടുന്നു. ആരവിടെ യോഗ്യതയില്ലാത്തവരായിട്ട് പറയുന്നത്? അധമകുലത്തിൽ പിറന്നവരായോ അവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. അധമകുലം എന്ന് പറയുമ്പോൾ ഇവിടെ ചണ്ടാളന്മാരും എല്ലാവരും അതിൽ പെടും. ഇപ്പൊ ഒരു കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് വേണ്ടത്ര സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നില്ല വേദകാലഘട്ടത്തില്. ആ വേദകാലഘട്ടത്തിലെ കാര്യമാണ് സ്ത്രീകൾ എന്നുള്ളത് ഇവിടെ പറയുന്നത്. പിന്നെ ശൂദ്രരും കച്ചവടക്കാരെന്ന് പറയുന്ന വൈശ്യർ. അപ്പൊ വൈശ്യരെ ഉന്നത കുലജാതരായിട്ടാണ് കണക്കാക്കുന്നത്. ശൂദ്രർ താഴ്ന്ന ജാതിക്കാരായിട്ട് താഴ്ന്ന കുലത്തിൽ വരുന്നവര്. പിന്നെ ചണ്ടാളന്മാരോ ആരോ ആണെങ്കിലും എന്താണ് അവിടെ യോഗ്യത എന്തുമാത്രമാണ്? ഭക്തി മാത്രമാണ് ഒരേ ഒരു യോഗ്യത. ആരാണോ ശുദ്ധ ഭക്തൻ അവർക്ക് എന്ത് കിട്ടുന്നു? ധാമത്തിലെത്താനായിട്ട് സാധിക്കുന്നു, ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നു, ആധ്യാത്മിക തലത്തിലെത്തി അവര് ഭഗവാനെ പ്രാപിക്കുന്നു എന്നാണ് ഇവിടെ പറയുന്നത്. ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കം ശപഥന്മാരായ ചണ്ടാളന്മാരെ പോലും വിശുദ്ധീകരിക്കുമെന്നാണ് ഭാഗവത പ്രവചനം. ആരാണ്? പട്ടിമാംസം ഭക്ഷിക്കുന്ന, നായൻ മാംസം ഭക്ഷിക്കുന്ന ചണ്ടാളന്മാരെ പോലും എന്ത് ചെയ്യുന്നു? ഭഗവാന്റെ ധാമത്തിലെത്താനായിട്ട് സഹായിക്കും. ശുദ്ധഭക്തന്മാരുമായിട്ടുള്ള സമ്പർക്കത്തിൽ അവരാരായിട്ട് മാറുന്നു? അവരും ശുദ്ധഭക്തരായിട്ട് മാറുന്നു എന്നാണ്. അപ്പൊ ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെടാനായിട്ട് അവർക്കും അങ്ങനെ സാധിക്കുന്നു. അങ്ങനെ അവർക്ക് പരമപദത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കുന്നു. സാത്വിക ഗുണത്തിലും രജോ ഗുണവും പിന്നെ തമോ ഗുണവും എല്ലാം മാറി സാത്വിക ഗുണത്തിൽ എത്തുന്നു. എന്നിട്ട് സാത്വിക ഗുണത്തിൽ എത്തിയിട്ട് സാത്വികനായിട്ട് മാറുന്നു, അല്ലെ? ശുദ്ധ സത്വഗുണത്തിലെത്തുന്നു. അങ്ങനെ ക്രമേണ അവർക്ക് ആത്മസാക്ഷാത്കാരം നേടാനായിട്ട് സാധിക്കുന്നു. അതില് ആരാണ്? ക്വാളിഫിക്കേഷൻ എന്താണ്? ഭക്തി മാത്രം, അല്ലെ? ജാതി മത ഭേദങ്ങളൊന്നും അവിടെ കണക്കിലെടുക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. പൂർണ്ണമായ ശരണാഗതിയാണ് വ്യഭാശ്രിത്യ എന്ന് പറയുന്നത്. വ്യഭാശ്രിത്യ എന്ന് വെച്ചാല് പൂർണ്ണമായിട്ട് ഭഗവാനെ ഭക്തിയുടെ സേവനം കൊണ്ട് ഭഗവാനില് ആശ്രയം നേടുന്നതാണ്. നമ്മൾ ഷെൽട്ടർ എടുക്കുന്നെന്ന് പറയില്ലേ, ഷെൽട്ടർ. അപ്പൊ ഭഗവാനിൽ ആശ്രയം നേടുന്നവരെയാണ്, ശരണാഗതി നേടുന്നവരെയാണ് വ്യഭാശ്രിത്യ എന്ന് പറയുന്നത്. ആ നിലയിൽ ഭക്തന്മാർ ജ്ഞാനികളെക്കാൾ ഉത്കൃഷ്ടരാകുന്നു, യോഗികളെയും അതിശയിക്കുന്നു. അപ്പൊ ഏറ്റവും വലിയ ജ്ഞാനികളെയും യോഗികളെ എന്ന് വെച്ചാൽ ഏതാണ്? അഷ്ടാംഗ യോഗ ചെയ്യുന്ന, ഉപാസന മാർഗമൊക്കെ ചെയ്യുന്ന എല്ലാവരെക്കാളും ഉയർന്ന ആളാരായിട്ട് മാറുന്നു? ഭഗവാന് സമർപ്പിതരാകുന്ന ശുദ്ധഭക്തരാണ്, അല്ലെ? അപ്പൊ ശുദ്ധഭക്തി മാത്രമേ ഭഗവാനെ പ്രാപിക്കാനായിട്ട് ഒരു മാർഗമായിട്ട് വരുന്നുള്ളൂ എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. 33 കിം പുനർബ്രാഹ്മണ കിം പുനർബ്രാഹ്മണ പുണ്യ ഭക്താരാജർഷയത്തദാ അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭജസ്വ മാം. കിം പുനർബ്രാഹ്മണ പുണ്യ ഭക്താരാജർഷയ തദാ അനിത്യം അസുഖം ലോകം ഇമം പ്രാപ്യ ഭുജസ്വ മാം.
അപ്പോൾ പുണ്യാത്മാക്കളായ ബ്രാഹ്മണരുടെയും ഭക്തന്മാരായ രാജർഷികളുടെയും കഥ പറയാനുണ്ടോ? അനിത്യവും ദുഃഖപൂർണവുമായ ഈ ലോകത്തിൽ പിറന്നവർ എന്റെ പ്രേമഭക്തി സേവന നിരതരാകുന്നു. അപ്പൊ ഇവിടെ എന്താ അത് പറയുന്നത്? ചണ്ടാളനായാലും സ്ത്രീ ആയാലും വൈശ്യനായാലും അല്ലെ ശൂദ്രനായാലും എന്താണ് ഭഗവാന് സമർപ്പിതമായി ഭക്തിയുത സേവനം ചെയ്ത് നമ്മൾ ശുദ്ധ ഭക്തിയിൽ എത്തുകയാണെങ്കിൽ അവർക്ക് എന്ത് സാധിക്കുന്നു? ഭഗവാന്റെ ധാമത്തിൽ എത്താൻ. അവര് ഭഗവാന് ശരണാഗതി പ്രാപിക്കുകയാണെങ്കിൽ അവരെന്താകുന്നു? എല്ലാവരെക്കാളും ഉയർന്നവരാകുന്നു. ജ്ഞാനികളെയും തപസ്സികളെയും ഒക്കെ ഉയർന്നവരായിട്ട് മാറുന്നു. എങ്കിൽ പിന്നെ ബ്രാഹ്മണരെന്ന് പറയുമ്പോൾ ബ്രാഹ്മണ ഗുണത്വമുള്ളവരാണ് അല്ലെ? ബ്രഹ്മത്തെ അറിഞ്ഞവരാണ് ബ്രാഹ്മണൻ അല്ലെ? അപ്പൊ അങ്ങനെയുള്ള ബ്രാഹ്മണനെയും പിന്നെ ഏതാണ് ഭക്തന്മായ രാജർഷികൾ. മുമ്പത്തെ രാജർഷികൾ ജനകൻ തുടങ്ങിയ രാജാക്കന്മാരൊക്കെ ആരായിട്ട് അറിയപ്പെടുന്നത്? രാജാവും ഋഷികളുമാണ്. എന്ന് വെച്ചാൽ അവരെല്ലാം വേദപണ്ഡിതന്മാരാണ്. വേദങ്ങളെല്ലാം പഠിച്ച ഉപനിഷത്തെല്ലാം വേദശാസ്ത്രങ്ങളും പഠിച്ചവരാണ്. ശുദ്ധ ഭക്തരുമായിരുന്നു, ഋഷിതുല്യരായിരുന്നു അല്ലെ? അപ്പൊ രാജാക്കന്മാരായിരുന്നു ഋഷിതുല്യരായിട്ടുള്ള രാജാക്കന്മാർ. അപ്പൊ ആ രാജർഷികളൊക്കെ എന്താണ് പിന്നെ ഭഗവാന്റെ ധാമത്തിൽ എത്താതെ വരുമോ എന്നാണ് ഇവിടെ ചോദിക്കുന്നത്. ചണ്ടാളൻ വരെ എത്തുകയാണെങ്കിൽ പിന്നെ ഇവര് ഒരിക്കലും എത്താതിരിക്കില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ഈ ലോകം നശ്വരമാണ്, ദുഃഖപൂർണമാണ്, ശാശ്വതമായിട്ടുള്ള ഈ ലോകം ക്ഷണികമാണ്. ഈ മറ്റൊരു ലോകമുണ്ട് ശാശ്വതമായിട്ട്, അവിടെ ദുഃഖമില്ല അല്ലെ? ശാശ്വതത്വം നേടാനായിട്ട് അവിടെ സാധിക്കും എന്നാണ്. അവിടെ പോയാൽ പിന്നെ തിരിച്ച് ഈ ദുഃഖാലയത്തിലേക്ക് തിരിച്ചു വരത്തില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ എന്താ വേണ്ടത്? അവിടെ എത്തണമെങ്കിൽ എല്ലാ വിഭാഗപ്പെട്ട മനുഷ്യർക്കും പ്രശ്ന പരിഹാരത്തിന് ഉതകുന്ന പ്രക്രിയ ഒന്നേയുള്ളൂ. അതാണ് ഭഗവത് സേവനം. കൃഷ്ണാവബോധം ഉൾക്കൊണ്ട് ഓരോരുത്തരും സ്വജീവത്തെ പരിപൂർണമായി തീർക്കണം എന്നാണ് ആര് പറയുന്നത്? പ്രഭുപാദർ പറയുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ എന്താണ്? ഭക്തിയുത സേവനം ഒന്നുകൊണ്ട് മാത്രമേ നമുക്ക് എവിടെ എത്താൻ സാധിക്കൂ? ഭഗവത് ധാമത്തിൽ. അതിന് നമ്മൾ ആരായാലും മതി അല്ലെ? നമ്മൾ ഏത് ജാതിയിൽ പറഞ്ഞാലും പ്രശ്നമല്ല അല്ലെ? നമ്മൾ എന്തുമാത്രം വേണം? ഭക്തി ഉണ്ടാകണം, ഭക്തിയുത സേവനം ഉണ്ടായിരിക്കണം. ഭക്തിയുത സേവനം കൊണ്ട് മാത്രം നമുക്ക് ഭഗവാനെ പ്രാപിക്കാം. ഹരേ കൃഷ്ണ. അവസാനത്തെ ശ്ലോകം മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരോ മാമേ വൈശ്യസി യുക്തൈവം ആത്മാനം മത്പരായണഃ. അപ്പൊ ഇതേപോലുള്ള ശ്ലോകം 1865 ഉണ്ടല്ലേ? മന്മനാഭവ മദ്ഭക്തോ മദ്യാജി മാം നമസ്കുരോ മാമേ വൈശ്യസി യുക്തൈവ ആത്മാനം മത്പരായണഃ. അപ്പൊ ഇവിടെ പറയുന്നത് എന്താണ്? എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനാകുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക. എന്നിൽ തന്നെ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നത് കൊണ്ട് നീ തീർച്ചയായും എന്നെ പ്രാപിക്കും. ഇവിടെ അർജുനനോട് പറയുന്നതാണ്. ഇപ്പൊ എല്ലാ കാര്യങ്ങളും ഭഗവാൻ വിവിധ തരം ഭക്തരെ കുറിച്ച് ഓരോരുത്തരും പല വ്യത്യസ്ത ആളുകൾ ഭഗവാനെ വ്യത്യസ്ത രീതിയിൽ സമീപിക്കുന്നു എന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞിട്ട് ആരാണ്? ശുദ്ധ ഭക്തനാകണം, ഭഗവാനെ എപ്പോഴും സ്മരിക്കണം, ഭക്തിയുത സേവനം ചെയ്യണം. അങ്ങനെയുള്ളവർ ഇടയ്ക്ക് വീണ് പോയാലും ഭക്തിയുത സേവനം ചെയ്യുകയും ഹരേ കൃഷ്ണ നാമം ജപിക്കുകയും തുടർച്ചയായി ജപിക്കുകയും ചെയ്താൽ അവരുടെ ഭക്തിയിൽ വീണ് പോയ കാലഘട്ടത്തിലെ പാപങ്ങളെല്ലാം എന്ത് ചെയ്യുന്ന? ശുദ്ധീകരിക്കപ്പെടും. അവർക്ക് ഭഗവാന്റെ കാരുണ്യം ഉണ്ടാകും. ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാൻ അവർക്ക്, അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം അവർക്ക് സാധിക്കും എന്ന് പറയുന്നു. അവസാനമായിട്ട് ഭഗവാൻ എന്ത് ചെയ്യുന്ന? കൺക്ലൂഡ് ചെയ്യുകയാണ്. അല്ലയോ അർജുന, നീ എന്ത് ചെയ്യുക? എന്നെ എന്ത് ചെയ്യുക? നിന്റെ മനസ്സിൽ എന്നെ ഉറപ്പിക്കുക. എന്ത് ചെയ്യുക? എന്റെ ഭക്തനാകുക, എന്നെ ആരാധിക്കുക, പ്രണമിക്കുക, പൂർണ്ണമായിട്ട് എന്നിൽ തന്നെ മുഴുകുക. അങ്ങനെ ആകുമ്പോൾ നിനക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ നീ ഒരു ശുദ്ധ ഭക്തനാണ്, നിനക്ക് അസൂയയില്ല എന്നൊക്കെ നേരത്തെ പറഞ്ഞു അല്ലെ? അപ്പൊ നിനക്ക് എന്ത് ചെയ്യാൻ പറ്റും? എന്നെ ആരാധിക്കുന്നതിലൂടെ, എന്നെ എപ്പോഴും സ്മരിക്കുന്നതിലൂടെ, എന്നെ തന്നെ നിന്റെ മനസ്സിൽ ഉറപ്പിക്കുന്നതിലൂടെ, എന്നിൽ തന്നെ നീ പൂർണ്ണമായിട്ട് മുഴുകുന്നതിലൂടെ എന്ത് ചെയ്യാൻ സാധിക്കാം? എനിക്ക് നിനക്ക് എന്നെ പ്രാപിക്കാനായിട്ട് സാധിക്കാം. അപ്പൊ ഭഗവാന്റെ ധാമത്തിലെത്താൻ ആർക്ക് യോഗ്യതയുണ്ട് എന്നാണ് ഇവിടെ പറയുന്നത്?
അർജുനന്, അല്ലെ? കാരണം എന്താ? നീ എപ്പോഴും എന്നിൽ മുഴുകിയിരിക്കുന്നു. അതുകൊണ്ടാണല്ലോ അദ്ദേഹം എന്ത് ചെയ്തത്? സാരഥിയായിട്ട് പോയത്, അല്ലെ? അപ്പോ ഭഗവാനിൽ തന്നെ മുഴുകിയിരിക്കുന്ന ഭഗവാന്റെ ശുദ്ധ ഭക്തനായ അർജുനന് ഭഗവത് ധാമത്തിൽ എത്തിച്ചേരാനായിട്ട് സാധിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ അർജുനനോട് പറയുന്നത്. അപ്പോ ഇതാണ് മുക്താത്മാവായിട്ട് ആർക്ക് മാറാനായിട്ട് സാധിക്കും? അർജുനന് മാറാനായിട്ട് സാധിക്കും. ഭഗവാന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എല്ലാം ഒന്നാണ്, ഒന്ന് തന്നെയാണ്. ഭഗവാൻ നിരപേക്ഷനാണ് എന്ന് വെച്ചാൽ ഒന്നാലും അദ്ദേഹം ബന്ധിക്കപ്പെടുന്നില്ല. അദ്ദേഹം ഇതാണ് നിരപേക്ഷനായിട്ടുള്ള ഭഗവാനാണ് കൃഷ്ണൻ. ഭൗതികതയുമായിട്ട് അദ്ദേഹത്തിന് ഇതാണ് കെട്ടുപാടില്ല എന്നാണ് ഇവിടെ പറയുന്നത്. ഭഗവാന്റെ വ്യക്തിത്വത്തെ അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്നോ മനസ്സിൽ നിന്നോ വിഭജിക്കുകയാണ് ആര് ചെയ്യുന്നത്? വിഭജിക്കാനായിട്ട് ആർക്കും സാധിക്കത്തില്ല. കൃഷ്ണനെ കുറിച്ചുള്ള പൂർണ്ണമായ അജ്ഞതയാണ് അങ്ങനെ ഒരു വിഭജനം നടത്തിയാൽ സാധിക്കുന്നത്. ഭഗവാന് വ്യക്തി രൂപമുണ്ടെന്നും ഇന്ദ്രിയങ്ങളുണ്ടെന്നും ഒക്കെ വിശ്വസിക്കാത്തവരാണ് ഭഗവാന്റെ മനസ്സും ശരീരവും ഒക്കെ വേറെയാണ് എന്നൊക്കെ പറയുന്നത്. അപ്പൊ അതെന്താണ്? അത് ആജ്ഞത കൊണ്ടാണ് അവരങ്ങനെ പറയുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. പ്രേമ ഭക്തി പുരസരമായിരിക്കണം, അങ്ങനെ ആയിരിക്കണം ഭഗവാനെ സ്മരിക്കുന്നത്. അതാണ് ഭക്തി. അപ്പൊ ഭഗവാന് ഭക്തി, പ്രേമ ഭക്തി പുരസ്സരം ആയിട്ട് ഭഗവാനെ സ്മരിച്ചാല് അതിന് നമ്മൾ ഏത് പേര് വിളിക്കും? ഭക്തി എന്ന് വിളിക്കും. അപ്പൊ ഇത് നമ്മൾ എങ്ങനെ സാധിക്കും എന്നിവിടെ പറയുന്നുണ്ട്. ഒരു ഗുരുവിന്റെ നേതൃത്വത്തിലായിരിക്കും ഇത് ചെയ്യേണ്ടത്. ഗുരുവിന്റെ ഗൈഡൻസിൽ നമ്മളിത് ശരിയായിട്ട് ചെയ്യാനായിട്ട് നമുക്ക് അങ്ങനെ സാധിക്കൂ എന്നാണ്. നമ്മൾ ഭാഗവതവും ഭഗവത്ഗീതയൊക്കെ തനിയെ പഠിക്കുന്നതും ഒരു ഗുരുവിൽ നിന്ന് കേട്ട് പഠിക്കുന്നതും വ്യത്യാസമുണ്ട്, അല്ലേ? അപ്പൊ അങ്ങനെ നമ്മൾ ഗുരുവിന്റെ നിർദ്ദേശം അല്ലെങ്കിൽ ഗൈഡൻസിന് നമ്മൾ എന്ത് ചെയ്യുക? ഭക്തി പ്രാക്ടീസ് ചെയ്യുക. അതാണ് നമ്മൾ ഭക്തി രസാമൃത സിന്ധുവിൽ പഠിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മൾ ഭക്തി പ്രാക്ടീസ് ചെയ്യാനായിട്ട് നമുക്ക് സാധിച്ചാല് വിശ്വസ്തനായ ഗുരു എന്ന് പറയുമ്പോ ഏതാണ്? നമ്മുടെ ഗുരു ശിഷ്യ പരമ്പരയിൽ കൂടെ വരുന്ന, അല്ലെ? ഏതാണ്? ബ്രഹ്മമാധവ ഗൗഡീയ സമ്പ്രദായത്തിലൂടെ വരുന്ന ഗുരുവിൽ നിന്ന് പഠിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ശാശ്വതവും ആദിമവുമായ കൃഷ്ണനെ മനസ്സുറപ്പിച്ച് നമുക്ക് ഭഗവാനെ ആരാധിക്കാനായിട്ട് സാധിക്കും. ഭഗവാന് സേവനം ചെയ്യാനായിട്ട് സാധിക്കും. ഭഗവാന്റെ വിഗ്രഹത്തിന് മുന്നിൽ തല കുനിക്കുകയും തന്റെ ശരീരത്തെയും മനസ്സിനെയും കർമ്മങ്ങളെയും എല്ലാം ഭഗവാന് അർപ്പണമായി തീർക്കുകയും വേണം. അപ്പൊ ഇതാ മഹാബലി ചെയ്തതുപോലെ സ്വയം സമർപ്പിതനാകുന്ന ആളിന് എന്തായാലും എന്ത് ലഭിക്കും? മുക്തി ലഭിക്കും, അല്ലെ? അപ്പൊ അതില് നമുക്ക് പല പല പ്രക്രിയകളുണ്ട്. 9 പ്രക്രിയയിൽ ഏതെങ്കിലും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ശുദ്ധഭക്തൻ നേരിട്ട് ഭഗവാനെ സേവിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പൊ ഭക്തിയുടെ സേവനം നമ്മൾ നേരിട്ടാണ് ചെയ്യുന്നത്, അല്ലെ? ശ്രവണം, കീർത്തനം, അല്ലെ? വിഷ്ണു സ്മരണം, പിന്നെ ഏതാണ്? പാദസേവനം, അർച്ചനം, വന്ദനം, ദാസ്യം, സാഖ്യം, ആത്മനിവേദനം, അല്ലെ? ഇതിലേതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ നമുക്ക് എളുപ്പം ശ്രവണം, കീർത്തനം, സ്മരണം, അല്ലെ? പിന്നെ അർച്ചനവും നമുക്ക് നടത്താൻ പറ്റും. അപ്പൊ ഇതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഭക്തിയുടെ സേവനങ്ങളാണ്. അതൊക്കെ നമ്മൾ ചെയ്യുക. അങ്ങനെ നമുക്ക് എന്താണ്? ഭക്തിയിൽ കൂടുതൽ കൂടുതൽ ഉയരത്തിൽ വരിക. അങ്ങനെ നമുക്ക് ശുദ്ധ ഭക്തരാകാനും അങ്ങനെ നമുക്കും ആധ്യാത്മിക സാക്ഷാത്കാരത്തിന് ഇടയാകും. ഭഗവാന്റെ കാരുണ്യം നമുക്ക് ഉണ്ടാകുകയും ചെയ്യും. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ. ഓം തത്സത്. ശ്രീമദ് ഭഗവത്ഗീതാസുപനിഷത്സു ബ്രഹ്മവിദ്യായാം യോഗശാസ്ത്രേ ശ്രീകൃഷ്ണാർജുന സംവാദേ രാജ്യവിദ്യ രാജ്യബുദ്ധിയോഗോ നാമ നവമോധ്യായഃ. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ, ഹരേ രാമ, രാമ രാമ, ഹരേ ഹരേ. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ, ഹരേ രാമ, രാമ രാമ, ഹരേ ഹരേ. ഹരേ കൃഷ്ണ, കൃഷ്ണ കൃഷ്ണ, ഹരേ ഹരേ, ഹരേ രാമ, രാമ രാമ, ഹരേ ഹരേ. വാഞ്ചകൽപതരുഭ്യോ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ ഭക്തവൃന്ദ കീ ജയ്.